ഹരേ കൃഷ്ണ. എല്ലാവർക്കും ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓം ഹരേ കൃഷ്ണ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते केश गोपिका कान्त राधा कान्त नमोऽस्तुते। ഉടുപ്പിട് तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी ഉടുപ്പിട് वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കണേ, ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ എല്ലാവരും മ്യൂട്ടിലിരിക്കണം. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ നമുക്ക് അധ്യായം 2 തന്നെയാ, മൂന്നാമത്തെ ഭാഗം, തേർഡ് പാർട്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധോ ശരണമന്വിച്ഛ കൃപണാഫലഹേതവഃ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. കൃപണർ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു പിശുക്ക് കാണിക്കുന്ന ആൾക്കാർ. അതായത് മനുഷ്യ ശരീരം ലഭിച്ചിട്ടും നമ്മൾ എന്താ പറയാ, അത് ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ എന്താണ്, നമ്മളെല്ലാവരും കൃപണരാണ്. അപ്പോൾ അത് അല്ലെങ്കിൽ നമ്മൾ എന്താണ്, പൂച്ചയും പട്ടിയെ പോലെ നമ്മൾ ജീവിച്ച് തീർക്കുന്നവരാണ്. അതുകൊണ്ട് മനുഷ്യ ശരീരം കിട്ടുമ്പോൾ നമ്മൾ അത് യാഥാർത്ഥ്യമായി എങ്ങനെയാണോ ഉപയോഗിക്കേണ്ടത് അത് ആ രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ ഭഗവാൻ പറയുന്നത്, ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം എന്താണ്, ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. അതായത് നമ്മുടെ കർമ്മങ്ങൾ എന്താണ്, നമ്മൾ ഫലങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ കർമ്മങ്ങളും ചെയ്യുന്നു. അങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം നമ്മൾ അകറ്റി നിർത്തി ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. എന്താണ്, ഭഗവാനെ ശരണം പ്രാപിക്കുക എന്ന് പറയണേ. ഈ ജുഗുപ്സാവഹമായ കർമ്മം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കർമ്മങ്ങൾ എന്താണ്, അതായത് ഇപ്പൊ അർജുനൻ കർമ്മം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത്. പക്ഷെ അർജുനൻ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചിട്ട് ഞാൻ എന്താ പറയാ, ഭിക്ഷാടനത്തിന് പോവാണ്, ഞാൻ സന്യാസം സ്വീകരിക്കുക എന്നൊക്കെ പറയണം. അപ്പൊ അതൊക്കെ നിന്ദനീയമായ കർമ്മങ്ങളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാക്കുന്ന കർമ്മങ്ങൾ. കാരണം മറ്റുള്ളവർ അർജുനനെ എന്താ പറയാ, സൽകീർത്തി എല്ലാം ഉണ്ടാക്കുക. അപ്പൊ അർജുനനെ പുച്ഛിക്കും, അർജുനനെ നിന്ദിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയണേ, അങ്ങനെയുള്ള കർമ്മ എല്ലാം അകറ്റി നിർത്തിയിട്ട് നല്ല ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിച്ച് ആ കർമ്മം ചെയ്യാൻ. അപ്പൊ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരെന്താണ്, കൃപണരാണ്. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഫലങ്ങൾ ആഗ്രഹിച്ച നമ്മൾ എന്താണ്, കൃപണരാണെന്ന് ഭഗവാൻ പറയാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പൊ നമ്മുടെ മൂലസ്വരൂപം എന്താണ്, കൃഷ്ണ. അതായത് ഓരോ ജീവജാലത്തിന്റെയും മൂലസ്വരൂപം എന്ന് പറഞ്ഞാൽ അത് കൃഷ്ണന്റെ നിത്യദാസനാണ്. ജീവേര സ്വരൂപഹോയ കൃഷ്ണേര നിത്യദാസ. അപ്പോ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും സ്വഭാവം എന്താണ്, മൂലസ്വരൂപം നിത്യദാസനാണ് ഭഗവാന്റെ. അത് ഭഗവാൻ യജമാനനാണ്. അത് മനസ്സിലാക്കണം നമ്മൾ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയിട്ട് ആർക്കാണോ ആ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത് അവരെന്ത് ചെയ്യും, കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യും. അതിൽ മാത്രമാണ് അവര് ഏർപ്പെടുന്നത്. ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. അപ്പൊ ഇതെന്താണ്, ജീവാത്മാവിന്റെ ശരിയായ പ്രവർത്തന പദം എന്താണ്,
പഥം എന്താണ്? ഭക്തിയുത സേവനമാണ്. അപ്പൊ കൃഷ്ണാവബോധപൂർവകമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. അപ്പൊ ആരാണോ കൃഷ്ണാവബോധം പൂർവകമായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവർ സർവശക്തികളും ഉപയോഗിക്കുന്നത്, അതായത് നമ്മൾ കർമ്മകാണ്ഡം ചെയ്യരുത്. അതായത് വേദങ്ങളിൽ ഓരോ കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നത് ചെയ്യുമ്പോൾ ഇന്നത് ഫലം കിട്ടുമെന്ന്. അതൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാതെ കൃഷ്ണാവബോധത്തിൽ നമ്മൾ കർമ്മം ചെയ്യാനായിട്ട് നമ്മുടെ എല്ലാ സർവശക്തിയും നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്താണ്, അങ്ങനെയുള്ളവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരുമെന്ന് ഭഗവാൻ പറയാണ്. ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാദുദ്യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. എന്താ പറയുന്നത്? ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാൻ പറ്റും. അപ്പൊ നമ്മൾ എപ്പോഴാണോ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത്, അപ്പൊ നമുക്ക് ഈ ലോകത്തിലാവട്ടെ, നമുക്കിനിപ്പോ പറഞ്ഞില്ലേ പരലോകത്തിൽ പോയാലും നമുക്ക് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് എന്താണ്, കർമ്മഫലങ്ങളില്ല, നമുക്ക് നല്ലതോ ചീത്തയോ ഒന്നും വരുന്നില്ല. കാരണം നമ്മളെല്ലാം ഭഗവാനിലെ സമർപ്പിച്ച് ചെയ്യാണ് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ. അപ്പൊ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് അവര് മുക്തനാകാണ്. അത് എന്നും പറഞ്ഞപ്പോ ഭഗവാന്റെ ഭക്തൻ കർമ്മം ചെയ്യുന്നില്ല എന്നല്ല, ഭഗവാന്റെ ഭക്തൻ കർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ്, അതിൽ ഫലങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രം. അത് നല്ലതും ചീത്തയായ ഫലങ്ങളൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അതിനാൽ യോഗനിഷ്ഠനായി, അതായത് യോഗത്തിനായി യത്നിക്കുക. എന്താണ് യോഗം എന്ന് പറഞ്ഞാൽ? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് യോഗം. ഭക്തിയോഗ, ധ്യാനയോഗ, ജ്ഞാനയോഗ, ഇതൊക്കെ എന്താണ്, ഭഗവാനായിട്ട് നമുക്ക് ഓരോ ജ്ഞാനത്തിലൂടെ, കർമ്മത്തിലൂടെ, ഭക്തിയിലൂടെ നമുക്ക് ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം സ്ഥാപിക്കുന്നതാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോ യോഗത്തിനായി യത്നിക്കുക, അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പൊ എന്താണ് കർമ്മകുശലത? അതിൽ നമ്മൾ സാമർഥ്യം ഉണ്ടായിരിക്കും. എങ്ങനെ? ഭഗവാൻ ഭക്തി, അതായത് ഭഗവാന് വേണ്ടി നമ്മളിപ്പോ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ ഭഗവാന്റെ ആദേശം അനുസരിച്ച്, ഭഗവാന്റെ എന്താ പറയാ ആജ്ഞാപ്രകാരം ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ എന്താണ്, അവിടെ കർമ്മബന്ധനം അർജുനന് ഉണ്ടാകില്ല. അതാണ് ശരിയായ യോഗം. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. സർവവിധേനയും നമ്മൾ കൃഷ്ണ ഭഗവത് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മങ്ങളുടെയും കെട്ടിൽ നിന്ന് നമ്മൾ മുക്തനാകണം. അപ്പൊ എന്താണ്? ജന്മമൃത്യു, ജനിമൃതങ്ങൾ എന്ന് പറയുമ്പോൾ ജന്മമുണ്ട്, മൃത്യുണ്ട്, അല്ലെ? ജന്മം മൃത്യു, അതിന്റെ ആ ചക്രത്തിൽ നിന്ന്, പിന്നെ കർമ്മങ്ങളുടെയും, നമ്മളിപ്പോ ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് നല്ലതാണെങ്കിലും അതിന് പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും, ചീത്ത കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. അപ്പൊ ഈ രണ്ടും പാടില്ല. കർമ്മത്തിന്റെ പിന്നെ ജന്മമൃത്യുവിന്റെ കെട്ടിൽ നിന്ന് നമ്മൾ മുക്തനാകണം. എങ്ങനെ? സർവവിധേനയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത്. നമ്മൾ എപ്പോഴാണോ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് കർമ്മം ചെയ്യുമ്പോൾ, അപ്പൊ എന്താണ്, നമുക്ക് ഈ ജന്മമൃത്യു ചക്രത്തിൽ നിന്നും പിന്നെ കർമ്മത്തിൽ നിന്നും നമുക്ക് മുക്തനാകാൻ പറ്റും. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുകയാണ്. അപ്പൊ എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി. കാരണം നമ്മൾ പറഞ്ഞില്ലേ, കർമ്മത്തിന് ഫലം ഉണ്ടായിരിക്കും. ആ ശുദ്ധീകരിക്കണമെങ്കിൽ നമ്മൾ ഭഗവത് സ്മരണയിൽ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ എന്താണ്? കൃഷ്ണാവബോധമാണ്. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ എന്താണ്, നമുക്ക് കർമ്മഫലങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കർമ്മം ചെയ്യാനാണ് ഇപ്പൊ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നത്. യുദ്ധം ചെയ്യൂ, പക്ഷെ എന്നെ ഓർക്കൂ, എന്നെ ഓർത്തുകൊണ്ട് എനിക്ക് വേണ്ടി ആ കർമ്മത്തെ ചെയ്യാനാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. കർമ്മജം ബുദ്ധിയുക്താ ഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഇവിടെ പറയുന്നത് ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇതാണ് ഒരു വഴി. നമുക്കിവിടെ ഭൗതിക ലോകത്ത് നമ്മൾ വന്നു കഴിഞ്ഞു, നമുക്കിവിടെ 3 ഗുണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു ഗുണത്തിൽ ബന്ധിക്കപ്പെടാണ്. പക്ഷെ എന്നാലും ഭഗവാൻ എങ്ങനെ പറയുന്നു? ഭഗവാനെ ഓർത്തുകൊണ്ട്. അതാണ് ഋഷീശ്വരന്മാരും അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർ എന്താ ചെയ്യുന്നത്? അവർ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണ്. അങ്ങനെ ഭഗവത് സ്മരണത്തിലൂടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോഴെന്താണ്, അത് ബന്ധമുക്തമാക്കുന്നു നമ്മളെ. ആ കർമ്മഫലത്തിൽ നിന്ന് നമ്മളെ മുക്തനാക്കുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ എന്ത് പറയുന്നു? ദൈവസന്നിധിയിൽ ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പോൾ നമ്മൾ ഈ ദുഃഖമാവട്ടെ സുഖമാവട്ടെ നമ്മളെ എപ്പോഴാ ബാധിക്കുക? നമ്മൾ അതിന് പ്രതീക്ഷിക്കുമ്പോൾ, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യും, അതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ള ആ ഉത്കണ്ഠ നമുക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അത് നമുക്ക് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ വന്നില്ലെങ്കിൽ നമുക്ക് എന്താണ്, അപ്പൊ നമുക്ക് ദുഃഖം തോന്നും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ പിന്നെ സുഖം വരും.
ഈ സുഖവും ദുഃഖവും എല്ലാം ക്ഷണികങ്ങളാണ്. അത് ശാശ്വതമായി ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല. അപ്പൊ അതാണ് ഋഷീശ്വരന്മാരും ഭഗവാന്റെ ഭക്തന്മാരും എന്താ ചെയ്യുന്നത്? അവരൊക്കെ എന്താണ് എല്ലാ കർമ്മം ചെയ്യുമ്പോൾ അവർക്കറിയാം ഇതിന്റെ ഒന്നും ഫലങ്ങൾ ആഗ്രഹിക്കാതെ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചിട്ട് അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ് സകല കഷ്ടതകൾക്കും അവർ ഉപരിയായ അവസ്ഥയില് അതീന്ദ്രിയാവസ്ഥ നമ്മൾ പറയുന്നില്ല, അതീന്ദ്രിയാവസ്ഥ എന്ന് പറഞ്ഞാൽ 3 ഗുണങ്ങൾക്കും മുകളിൽ അവർ കയറും. അങ്ങനെ ഒരു അവസ്ഥയിൽ അവര് എത്തിപ്പെടുന്നു. यदा ते मोहकलिलं बुद्धिर्व्यतितरिष्यति तदा തഥാ ഗതാംസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന എന്താ പറയാ നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ എന്താ പറയാ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനാകും. അവിടെ ഇല്ലാതെ മിസ്സായി പോയി. അപ്പൊ ഉദാസീനനാകും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതായത് വേദോക്തങ്ങളായ ചടങ്ങുകൾ. അപ്പൊ വേദങ്ങൾ എന്തു പറയും? ഇന്നത് ചെയ്യുമ്പോ ഇന്നത് കിട്ടുന്നുള്ള ആ ഓരോന്നും പറയുന്നുണ്ട്. വേദങ്ങൾ കർമ്മകാണ്ഡങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഏത് കർമ്മം ചെയ്യുമ്പോൾ നിനക്ക് എന്ത് കിട്ടും, അതിൽ നിന്ന് എന്ത് ഫലം കിട്ടുമെന്ന് വേദങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. വേദങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. വേദങ്ങൾ നമ്മളെ നയിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് തന്നെ. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല. പക്ഷെ അതിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യാനാണ് എല്ലാവർക്കും താല്പര്യം. കാരണം അതിൽ പല ഫലങ്ങളുണ്ട് അല്ലെ? ഇന്ന കർമ്മം ചെയ്യുമ്പോൾ ഇന്ന ഫലങ്ങൾ. അപ്പൊ അത് മാത്രം ചെയ്യാണ്. പക്ഷെ ഭഗവാൻ പറയുന്നു ഈ ബുദ്ധി വ്യാമോഹം ആകുന്ന ആ നിബിഡ വനം, തിക് ഫോറസ്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, ആ നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും ഒക്കെ നീ ഉദാസീനനായിരിക്കും. അത് എന്ത് കേട്ടോ ഇനി എന്ത് കേൾക്കാനിരിക്കുന്നു അതിനെ കുറിച്ചൊക്കെ നീ എന്താ പറയാ ഉദാസീനനായിരിക്കും. കാരണം അതിനൊന്നും നമ്മൾ വിഷമിക്കാറില്ല, അത് ആലോചിക്കാറില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. കാരണം നമ്മുടെ ആഗ്രഹം എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. അപ്പൊ വേദങ്ങൾ എന്ത് പറയുന്നു? ഇതൊന്നും നമ്മളെ നമ്മുടെ ബുദ്ധിയെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വ്യാമോഹിപ്പിക്കുന്നില്ല നമ്മുടെ ബുദ്ധിയെ. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നല്ലതുപോലെ ബോധ്യം ഉണ്ടാവും. എപ്പോഴാണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രം. എന്താ പറയാ ശത്രുവിനെ എന്താ പറയാ ഈ തേ യഥാ സ്ഥിതസ്യ നിശ്ചല സമാധാവചല ബുദ്ധിസ്തഥാ യോഗം അവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. ഈ വേദങ്ങളുടെ ആ ഭംഗി വാക്കാണ് അത്. ഓരോ വേദങ്ങളുടെ ആ വാക്കുകൾ എന്താണ്? എല്ലാവരെയും അട്രാക്ട് ചെയ്യും, എന്താ ആകൃഷ്ടരാക്കും. അപ്പൊ വേദങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും നമുക്ക്. അപ്പോൾ വേദങ്ങളിലേക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതൊക്കെ കിട്ടും. ചിലപ്പോൾ ധനപ്രാപ്തി ഉണ്ടാകും, ചിലപ്പോൾ യശസ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ കീർത്തി ഉണ്ടായിരിക്കും, ചിലപ്പോൾ സമ്പത്ത്, അങ്ങനെ പലതും ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ അതിൽ ആകൃഷ്ടരായി. അപ്പൊ എന്താണ്? നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ബന്ധിക്കുകയാണ് ഇവിടെ. പക്ഷെ നമ്മൾ എത്തേണ്ട ആ ലക്ഷ്യമുണ്ട്. എവിടെ? ഭഗവാന്റെ അടുത്തേക്ക്. ഈ വേദങ്ങൾ അത് തന്നെ സൂചിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ അവിടെ എത്തിച്ചേരില്ല. പക്ഷെ അതുകൊണ്ടാണ് പറയുന്നത് എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത ഭാഷയിൽ ആ വാക്യങ്ങളിൽ വശപ്പെടാതെ അതിൽ അട്രാക്ട് ആവാതെ ആകർഷിക്കപ്പെടാതെ ഇരിക്കുമ്പോൾ നീ എന്ത് ചെയ്യും? അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ്? നമുക്ക് ഇതിലൊന്നും ആകർഷണം തോന്നിയില്ലെങ്കിൽ അപ്പൊ നമുക്ക് മനസ്സിലായി യാഥാർത്ഥ്യമായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതാണ് ആത്മസാക്ഷാത്കാരം. അതാണ് വേണ്ടത് നമുക്ക്. ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുക. അപ്പോൾ നീ ദിവ്യബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ അപ്പോഴാണ് നീ ശരിക്കും ദിവ്യബോധം എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് നമ്മൾ പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെല്ലാം ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. സ്വന്തം എന്താ പറയുക ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനൊന്നും അദ്ദേഹം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതായിരിക്കില്ല. ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, സ്ഥിതപ്രജ്ഞൻ എങ്ങനെയായിരിക്കും? അദ്ദേഹം എങ്ങനെയിരിക്കും? അദ്ദേഹം എങ്ങനെ എഴുന്നേൽക്കും? അദ്ദേഹം എങ്ങനെ പെരുമാറും? അദ്ദേഹത്തിന്റെ ചിന്താഗതി എങ്ങനെയായിരിക്കും? അതൊക്കെ ചോദിക്കുകയാണ് ഇപ്പോ. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിഖതി കേശവ അസ്ഥികധി കിം പ്രഭാഷത്തെ കിമസീത വ്രജത്തെ കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അപ്പൊ ഒരു സ്ഥിതപ്രജ്ഞൻ എന്ന് നമ്മൾ ഒരാളെ വിളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എന്താണ്? അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന്റെ ചിന്താഗതി എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന്റെ സംസാരം എങ്ങനെയായിരിക്കും? ഒരു സ്ഥിതപ്രജ്ഞനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇതൊക്കെയാണ് എന്താ പറയാ അർജുനൻ ഇത് എന്താ പറയാ
കൃഷ്ണനോട് ചോദിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഒരു ധനികനോ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സമ്പന്നനായ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു രോഗിയെ നമുക്ക് കാണുമ്പോൾ എന്താ, നമുക്ക് അവരുടെ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഓ ഇന്ന ആൾക്ക് സുഖമില്ലാന്ന് തോന്നുന്നു, ഇന്ന ആള് വളരെ എന്താ പറയുക റിച്ച് ആണ് നമ്മൾ പറയില്ലേ, ഇന്നാള് വളരെ ധനികനാണെന്ന് തോന്നുന്നു, ഇന്നാള് ഒരുപാട് വിദ്യാഭ്യാസം നേടിയ ആളെന്ന് നമുക്ക് ഇങ്ങനെ മനസ്സിലാവാം. അവര് കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ അല്ലെ, അവരുടെ ഇരിപ്പിൽ, അവരുടെ നടപ്പിൽ, പിന്നെ അവരുടെ സംസാരത്തിൽ, അവരുടെ ചിന്താഗതിയിൽ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതാണ് ഇപ്പൊ അർജുനൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്. സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങളൊക്കെ എന്താണ്? അപ്പൊ കൃഷ്ണൻ പറയണേ, ശ്രീ ഭഗവാൻ ഉവാച പ്രജാഹതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മാന്യേവാത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്യ ഉദോച്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, കൽപ്പിതങ്ങളായ കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന ആ നാനാവിധത്തിലുള്ള ഐന്ദ്രിക കാംക്ഷങ്ങളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഒരാൾ എപ്പോഴാണ് നമ്മൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാ? അദ്ദേഹത്തിന് ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അതായത് മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകൾ, അതായത് നമ്മൾ പറയുന്നത് നമ്മുടെ മനസ്സ് ഇങ്ങനെ, ആദ്യം നമുക്കിപ്പോ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം എന്താണ്, അത് മനസ്സിൽ ചിന്തിക്കുന്നു. നമ്മൾ എന്താ ചെയ്യുന്നത്, മനസ്സിൽ നമ്മുടെ മനക്കൽപിതങ്ങൾ ഉണ്ടാകുന്ന, അപ്പൊ മനസ്സിൽ ആദ്യം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. പിന്നെ നാനാവിധത്തിലുള്ള ഐന്ദ്രിക കാംക്ഷകളെ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അതായത് എന്താ പറയാ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതൊക്കെ പറഞ്ഞു നമ്മൾ. ആ ഇന്ദ്രിയങ്ങളും പിന്നെ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുണ്ട് അല്ലെ, കണ്ണ് കാണുന്നു, ചെവി കേൾക്കുന്നു, തൊലി സ്പർശിക്കുന്നു, അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ഇന്ദ്രിയ വിഷയങ്ങളും ഉണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിൽ ചിന്തിക്കുന്നു, എന്നിട്ട് നമ്മളുടെ കണ്ണുകളിലൂടെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു പലതും. ഇങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആകാംക്ഷ, അതായത് ഇന്ദ്രിയാകാംക്ഷകളെ നമ്മൾ ആഗ്രഹിക്കുന്നു. ഇന്ദ്രിയങ്ങൾ ഓരോന്നും ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടും, ആത്മാവിൽ തന്നെ നമ്മൾ സംതൃപ്തി കൊള്ളുകയും ചെയ്യും. അങ്ങനെ ആ ഒരു സ്ഥിതിയാണ് നമ്മൾ സ്ഥിതപ്രജ്ഞന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹത്തിന് ഇപ്പൊ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാവട്ടെ, കാരണം ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ എപ്പോഴാ വരിക, നമ്മളെ മനസ്സിൽ അതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. നമ്മളത് ചിന്തിക്കുന്നതില്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതിനെ ആഗ്രഹിക്കുന്നില്ല. ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എന്താണ്, നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ബുദ്ധിയും ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ മനസ്സും ബുദ്ധിയും ശുദ്ധീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുക, നമ്മൾ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളും. അല്ലാണ്ട് നമുക്കിപ്പോ പുറമേ ഉള്ളതൊക്കെ വേണം എന്നുള്ള ആഗ്രഹം നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ആത്മാവിൽ തന്നെ നമ്മൾ സംതൃപ്തിയാകാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടായിരിക്കും. അതാണ് സ്ഥിതപ്രജ്ഞന്റെ ഒരു അവസ്ഥ. ദുഃഖേഷു അനുദ്വിഗ്ന മനസ്സുഖേഷു വിഗത സ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതധീർമുനിരുച്യത്തെ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധനാവാതെ, നമ്മുടെ ത്രിവിധ ക്ലേശങ്ങൾ നമുക്കറിയാം, ആധ്യാത്മിക, ആദി ദൈവിക, ആദി ഭൗതിക. അപ്പൊ ഈ ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും നമ്മുടെ മനസ്സ് എന്തായിരിക്കും, പ്രക്ഷുബ്ധമാവാതെ, നമ്മുടെ മനസ്സ് പ്രക്ഷോഭം കൊള്ളാതെ, സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും. നമുക്ക് സുഖം കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷിക്കരുത്. കാരണം എന്താന്ന് വെച്ചാൽ, നമുക്ക് ഈ പറഞ്ഞില്ലേ, സുഖം ശാശ്വതമായിട്ട് ആർക്കും നിൽക്കുന്നില്ല. അതേപോലെ ദുഃഖവും വരും. അതുകൊണ്ട് സുഖത്തിൽ ഒരുപാട് അമിതമായി സന്തോഷിക്കാതെ ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനാവുകയും ഇരിക്കുന്ന വ്യക്തിയെ നമ്മൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്താ, അർജുനൻ ചോദിച്ചു, ഈ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങളൊക്കെ എന്താണ്? അപ്പൊ അങ്ങനെയുള്ള വ്യക്തി എന്തായിരിക്കും, ഈ ഭൗതിക ക്ലേശങ്ങൾക്ക് നടുവിലും എന്ത് തന്നെ വന്നോട്ടെ, ആദി ദൈവികം വന്നോട്ടെ, ആദി ഭൗതികം വന്നോട്ടെ, ആധ്യാത്മിക ക്ലേശം വന്നോട്ടെ, അദ്ദേഹത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. കാരണം ഒരേ മനസ്ഥിതി ആയിരിക്കും അദ്ദേഹത്തിന്. സുഖം വരുമ്പോഴും അതേ അവസ്ഥ, ദുഃഖം വരുമ്പോഴും അതേ അവസ്ഥ. അപ്പൊ ഏതിലും സുഖത്തിൽ അമിതമായി സന്തോഷിക്കുന്നില്ല, എന്ന ദുഃഖത്തിൽ വിഷമിക്കുന്നുമില്ല അദ്ദേഹം. എന്ന ആസക്തി, ഏതൊരു കാര്യത്തിലും അദ്ദേഹത്തിന് എന്താണ്, ആസക്തി ഉണ്ടാവില്ല. ഭയം ഉണ്ടായിരിക്കില്ല. കാരണം ഭയം എന്തിനാ, ഭയം നമുക്ക് എപ്പോഴാ വരിക, നമുക്ക് ആ ഭഗവത് സ്മരണ ഇല്ലെങ്കിൽ, ഭഗവാനെ നമ്മൾ ശരണം പ്രാപിച്ചില്ലെങ്കിലാണ് നമുക്ക് ജീവിതത്തിൽ ഓരോ കാര്യത്തിനും നമുക്ക് ഭയം വരിക. പിന്നെ ക്രോധം എന്താണ്, നമുക്ക് ഒരുപാട് ആസക്തി ഉണ്ടെങ്കിലല്ലേ ക്രോധം വരിക. കാരണം എന്താന്ന് വെച്ചാൽ, നമ്മൾ ആസക്തി ഉണ്ട്, അത് നടക്കാതെ വന്നു, ആ നടക്കാതെ വരുമ്പോഴാണ് നമുക്ക് ക്രോധം വരുന്നത്. അപ്പൊ ആസക്തി ഇല്ലെങ്കിൽ പിന്നെ അവിടെ ക്രോധത്തിന് അവസരമില്ല. അപ്പൊ ആസക്തിയുമില്ല, ഭയമില്ല ഒന്നിനോടും, പിന്നെ ക്രോധമില്ല. ഈ എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന, വിമുക്തനായ ഇരിക്കുന്ന ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാമെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ ക്ലേശങ്ങൾ ഉണ്ടായിരിക്കില്ല അദ്ദേഹത്തിന്, ഒരേ അവസ്ഥയായിരിക്കും, ഭയ, ക്രോധം, ആസക്തിയും ഉണ്ടായിരിക്കില്ല.
യഃ സർവാത്ര ന വിസ്നേഹസ്ത തത്പ്രാപ്യാശുഭാശുഭം നാഭിനന്ദന്തി ന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ എന്താ പറയാ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ ആരാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്? അതായത് ഭൗതിക ലോകത്തിൽ അദ്ദേഹത്തിന് എന്താണോ ലഭിക്കുന്നത്, അത് നല്ലതായിക്കോട്ടെ, അത് ചീത്തയായിക്കോട്ടെ, ഒന്നിനാലും അദ്ദേഹം ബാധിക്കപ്പെടാതെ, അതിൽ ഈ നല്ലത് വരുമ്പോഴും അത് അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല, ചീത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. അവയെ പുകഴ്ത്തുകയും ചെയ്യുന്നില്ല. നല്ലത് സംഭവിക്കുമ്പോൾ അതിനെ പുകഴ്ത്തുന്നതും, പിന്നെ എന്തെങ്കിലും അരുതാത്തത് സംഭവിക്കുമ്പോൾ അതിനെ പുച്ഛിക്കുന്നതും ചെയ്യാതെ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അറിയാം ഇതൊക്കെ ക്ഷണികങ്ങളായ ഓരോ അവസ്ഥയാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അദ്ദേഹം എന്താണ് ആത്മാവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ താൽക്കാലികമായിട്ടുള്ള ഒന്നും തന്നെ അദ്ദേഹത്തിനെ ബാധിക്കില്ല. ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബോധ ഏൽക്കാതെയുള്ള ഭക്തനെ കൃഷ്ണാവബോധം ഉറച്ചവനാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ കൃഷ്ണാവബോധം ഉറച്ച ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് ഭൗതികമായിട്ട് എന്ത് തന്നെ പരിവർത്തനങ്ങൾ ഉണ്ടായാലും അസ്വസ്ഥനാകില്ല. നന്മയോ തിന്മയോ ഒന്നും അദ്ദേഹം ചിന്തിക്കില്ല. അങ്ങനെയുള്ള ഒരു ബോധം തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ല. ആർക്ക്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭക്തന്. കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള ബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്വങ്ങൾ ബാധിക്കുകയില്ല. നമ്മൾ പറഞ്ഞില്ലേ, സന്തുഷ്ടി, സന്താപം, സുഖം, ദുഃഖം, ലാഭം, നഷ്ടം, ഇതൊക്കെ എപ്പോഴാണ്? ഇതൊക്കെ ദ്വന്ദ്വങ്ങളാണ്. അപ്പൊ ഈ ദ്വന്ദ്വങ്ങൾ അദ്ദേഹത്തിനെ ബാധിക്കില്ല. ആർക്ക്? ഈ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള ഒരു വ്യക്തിക്ക്. കാരണം സ്വന്തം ഇഷ്ടമില്ല അവിടെ. അവിടെ എന്താണ് ഇഷ്ടം? കൃഷ്ണന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഞാൻ കൃഷ്ണന് വേണ്ടി എങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യണം, കൃഷ്ണനെ എങ്ങനെ ഞാൻ സന്തോഷിപ്പിക്കണം, ഇത് മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ ചിന്ത. ആ വിധത്തിലുള്ള കൃഷ്ണാവബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയ അവസ്ഥയിലാക്കാണ് ജീവാത്മാവിനെ എത്തിക്കുന്നത്. ഇപ്പൊ നമ്മൾ സമാധി പറഞ്ഞു അല്ലെ, അഷ്ടാംഗയോഗം പഠിക്കുമ്പോൾ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി എന്ന് പറഞ്ഞു. അപ്പൊ ഈ സമാധി അവസാന ഘട്ടമാണ് അല്ലെ. സമാധി എന്ന് പറയുമ്പോൾ എന്താണ്? അവർക്ക് കണ്ണ് തുറന്നാലും ഒരേ അവസ്ഥ, കണ്ണടച്ചിരുന്നാലും ഒരേ അവസ്ഥ. അവർക്ക് ഈ ഭൗതികമായിട്ട് കാണുന്നതൊന്നും അവരെ അലട്ടുന്നില്ല. അവർ ആ ഒരു സമാധി എന്താണ്? അവർക്ക് അവരുടെ ആത്മാവിനെ ഒരു ഭഗവാനിൽ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സമാധിയിൽ ഇരിക്കുന്ന ആൾക്ക് എന്താണ്? ഈ അതീന്ദ്രിയ അവസ്ഥയിലാണ് അദ്ദേഹം ജീവാത്മാവിനെ എത്തിക്കുന്നത്. ഈ ആർക്കാണോ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ളത്, കൃഷ്ണാവബോധം അതിൽ മാത്രം മനസ്സും ബുദ്ധിയും ഉറപ്പിച്ചു നിർത്തുന്നത്, അങ്ങനെയുള്ള ഭക്തൻ എന്താണ്? ദ്വന്ദ്വങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ദ്വന്ദ്വങ്ങൾ ബാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം എന്തിലാണ്? സമാധി എന്നുള്ള അവസ്ഥയിലാണ്. അത് അദ്ദേഹം എന്താ പറയാ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ എങ്കിലും ആ അവസ്ഥ സമാധിയുടെ അവസ്ഥയായിരിക്കും. അദ്ദേഹത്തിന് ഏതൊരു കണ്ണ് തുറന്നാലും കണ്ണ് അടച്ചാലും ഒരേ അവസ്ഥ തന്നെ അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. യഥാ സംഹരതേ ചായം പൂമാങ്കാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞന്റെ ഒരു ക്വാളിറ്റി, അല്ലാണ്ട് അവന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കിപ്പോ ഒരു ആമയെ കാണുമ്പോൾ ആമയ്ക്ക് എപ്പോഴെങ്കിലും ഡേഞ്ചർ, അതായത് അപായം സംഭവിക്കുന്ന സമയത്ത് ആമ എന്ത് ചെയ്യും? ഉടനടി അതിന്റെ അവയവങ്ങളെയൊക്കെ ഉൾവലിക്കും. അതിനൊരു കഴിവുണ്ട്, അങ്ങനെയുള്ള കഴിവുണ്ട്. അപ്പൊ അതിനെ ആ ഡേഞ്ചറിൽ നിന്നൊരു രക്ഷ കിട്ടുകയാണ്, പ്രൊട്ടക്ഷൻ കിട്ടുകയാണ്. അതേപോലെ തന്നെ ഒരു സ്ഥിതപ്രജ്ഞനായ വ്യക്തി എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ എന്താണ്? ആ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹം ഡേഞ്ചർ ആയ സിറ്റുവേഷൻ, അതായത് സന്ദർഭങ്ങൾ വരുമ്പോൾ, അപായം തോന്നുന്ന സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും? ഈ സ്ഥിതപ്രജ്ഞൻ ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് അദ്ദേഹം പിൻവലിക്കും. അദ്ദേഹം അതിനെ പിൻവലിക്കാൻ ഒരു കഴിവുള്ള വ്യക്തിയാണ് ഈ സ്ഥിതപ്രജ്ഞൻ. ആമയെന്ന പോലെ ഉപമ കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ഒരു ലക്ഷണം. അപ്പോ യോഗിയാവട്ടെ, ഒരു ഭക്തനാവട്ടെ, അല്ലെങ്കിൽ ഒരു ആത്മജ്ഞാനിയാവട്ടെ. എന്താണ് ഈ ആത്മജ്ഞാനി എന്ന് പറഞ്ഞാൽ? ആത്മജ്ഞാനി എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം, നമ്മളൊന്നും ഈ കാണുന്ന ശരീരമല്ല, നമ്മളൊക്കെ ആത്മാവാണെന്നുള്ള ബോധം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു യോഗിയാവട്ടെ, ഒരു ഭക്തനാവട്ടെ, ഒരു ആത്മജ്ഞാനിയാവട്ടെ, അവരുടെ ലക്ഷണം എന്താണ്? ഇച്ഛ അനുസാരം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവുണ്ട്. നമുക്ക് പറ്റുമോ? ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും എന്ന് ഞാൻ വിചാരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റില്ല. ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണെങ്കിൽ നാളെ കാലത്ത് എഴുന്നേൽക്കും എന്ന് വിചാരിച്ചത് നമ്മുടെ മനസ്സതിന് അനുവദിക്കില്ല. ഞാൻ നാളെ ജപം ചെയ്യും എന്ന് ഞാൻ ഇന്നിപ്പോ ഒരു മനസ്സിലെ ഒരു എന്താ പറയാ വിചാരിച്ച് ഞാൻ ഇരുന്നാലും നാളെ അതെന്നെ കൊണ്ട്
പറ്റില്ല. കാരണം എന്താണ്? നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലല്ല. അപ്പൊ ഈ യോഗി, അതായത് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ കഴിവുണ്ടായിരിക്കും. കാരണം ഇച്ഛ അനുസാരം നമുക്ക് എന്ത് വേണോ ഞാൻ അത് ചെയ്യാനുള്ള ഒരു പവർ ഉണ്ടാവും അവർക്ക്. കാരണം ഇന്ദ്രിയങ്ങളെ എപ്പോ വേണോ അപ്പോ കൺട്രോൾ ചെയ്യണ ഒരു പവർ അവർക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ആമ അങ്ങനെയാണ്, ഡേഞ്ചർ വരുമ്പോൾ ആ അവയവങ്ങളെ ഉൾവലിക്കുന്നു. അതേപോലെ ഈ യോഗിയും അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ എന്താ ചെയ്യുക? അദ്ദേഹത്തിന് എന്തെങ്കിലും ആ എന്താ പറയാ ഭക്തിമാർഗത്തിന് തടസ്സമായി എന്ത് മുന്നിൽ വന്നാലും അദ്ദേഹം എന്ത് ചെയ്യും? ആ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കും. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാനുള്ള ഒരു സാമർഥ്യം ഉണ്ടായിരിക്കും. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. ഉദാഹരണം ആമ. അപ്പൊ ആമയാണ് നമ്മൾ ഉദാഹരണം എടുത്തിരിക്കുന്നത്. കാരണം ഭോഗങ്ങൾ നമുക്കറിയില്ല അല്ലെ? നമുക്കെല്ലാം എന്താ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, ഭൗതിക പ്രകൃതിയുടെ ആ വൈവിധ്യങ്ങൾ കാണുമ്പോൾ 3 ഗുണങ്ങളുണ്ട്. പക്ഷെ നമുക്കത് സൂക്ഷ്മമായതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ അതിൽ പെട്ട് വലയാണ്. പക്ഷെ അത് നമുക്കറിയുന്നില്ല. സുഖാനുഭോഗങ്ങളെ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് ഒരിക്കലും കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുറെ പേര് ഭക്തി ചെയ്യാൻ വരും, ഭക്തിയിൽ നിൽക്കും. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് ഭക്തിയിൽ രുചി തോന്നുന്നില്ല? ഭക്തി വിട്ടുപോകും. എന്തുകൊണ്ടാണ്? പകുതി കിട്ടും അവസാനം. അതെന്ന് വെച്ചാൽ മുഴുമിക്കില്ല ഭക്തിയിൽ. ഭക്തിയിൽ കുറച്ചു കാലം നിന്ന് ഭക്തി അവർക്ക് മടി വരും. ഭക്തിയിൽ ഒന്നും രുചി തോന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് അവർ ആ ഉള്ളിലുള്ള സുഖാനുഭവങ്ങൾ, അതായത് ഒരുപാട് സുഖങ്ങൾ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ, അതിനെ അവർക്ക് ഇല്ലാതാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് അവർക്ക് ആ ദുഃഖം വരുന്നത്. അപ്പൊ എന്താണ്? അവർ ആ വിധി നിഷേധങ്ങൾ, നമ്മൾ പറയില്ലേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന്, അതായത് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല, അതൊക്കെ അനുസരിക്കാനുള്ള ബുദ്ധിമുട്ട്, അനുസരിക്കാതെ വരുമ്പോ എന്താണ്? അവർക്ക് ഈ ഭക്തിയിൽ നിന്ന് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. കൃഷ്ണാവബോധം നമ്മൾ വിചാരിച്ച നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്ന്. അങ്ങനെ നമുക്ക് കൃത്രിമമായി ഒരു ഉപായം കൊണ്ടും നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. അങ്ങനെ പറ്റില്ല. ഇന്ദ്രിയങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കി ആ കുതിരകളെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കില്ല. ഉദാഹരണം, 5 ദിക്കിലേക്ക് ഓടുന്ന ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളും. അപ്പൊ അതിനെ പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മുടെ മനസ്സ് അത്രയും സ്ട്രോങ് ആയിരിക്കണം. അതേപോലെ ബുദ്ധിയും സ്ട്രോങ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം വരുള്ളൂ. കൃഷ്ണാവബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു, സന്ദർഭങ്ങളിൽ ഉൾവലിക്കുന്നു. ഇങ്ങനെയാണ് ഒരു വഴിയുള്ളൂ. അപ്പൊ ഇത് മാത്രമാണ് ഒരു വഴി. എന്താണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ വിചാരിക്കും ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മൾ അതിനെ എന്ത് ചെയ്യണം? ആ ഇന്ദ്രിയങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല, ആ ഇന്ദ്രിയ ചോദനകളെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ അതിനെന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നല്ല വഴിക്ക് ഉപയോഗിക്കണം. നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ. എന്താണ്? ഇപ്പൊ നമ്മൾ ചെവി കൊണ്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ ഭഗവാന്റെ കാര്യം കേൾക്കാണ്. കണ്ണുകൊണ്ട് എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ നോക്കുകയാണ്. അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് പോവാണ്, ഭഗവാന്റെ സ്വരൂപം ദർശിക്കാൻ പോവാണ്. കാലുകൾ നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ ഉപയോഗിക്കുന്നു. ഇങ്ങനെ കൈകൾ ഭഗവാന് ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്നു, ഭഗവാന്റെ മുറി വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ എന്താണ്? ഭഗവത് സേവനയാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അപ്പൊ എന്താണ്? നമുക്ക് മറ്റു സന്ദർഭങ്ങളിൽ ഉൾവലിക്കാൻ പറ്റും. അപ്പൊ എപ്പോഴാണ് നമുക്ക് ഇന്ദ്രിയങ്ങളുണ്ട്, ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ദ്രിയങ്ങൾ നമുക്കറിയണം എപ്പോ ഉപയോഗിക്കണം, എപ്പോ അതിനെ ഉൾവലിക്കണം എന്ന് നമുക്ക് മനസ്സിലായിരിക്കണം. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചം എന്താണ്? വളരെ അപായം അല്ലെ? അപായം കൂടിയതാണ്. അപ്പൊ ഇതിൽ എവിടെ നോക്കിയാലും നമുക്ക് എന്താണ്? ഡേഞ്ചർ ആണ്. അപ്പൊ ആ ഡേഞ്ചർ സെൻസ് ചെയ്യുമ്പോൾ അവയവങ്ങളെ ഉൾവലിക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യണം? വേണ്ടാത്ത കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ വരുമ്പോൾ, വേണ്ടാത്ത അവസരങ്ങൾ നമ്മുടെ കൺമുന്നിൽ വരുമ്പോൾ നമ്മൾ മിണ്ടാതെ അതിനെ ആ ഇന്ദ്രിയങ്ങളെ ഉൾവലിക്കണം. അങ്ങനെയുള്ള ഒരു കഴിവുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ എന്ത് ചെയ്യണം? ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക. ഇത് മാത്രമാണ് ഒരു വഴിയുള്ളൂ എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. ഇത് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശമാണ്. നീ നിന്റെ സ്വന്തം തൃപ്തിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യേണ്ട. നീ എന്താ ചെയ്യുന്നേ? നിന്റെ കൈകളും നിന്റെ കണ്ണും ഇപ്പൊ നമ്മുടെ ആ അവയവങ്ങളൊക്കെ നീ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? യുദ്ധം ചെയ്യുന്നു. പക്ഷെ ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ. അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? അത് ഭഗവത് സേവനമാണ്. അപ്പൊ അതില് അർജുനന് പാപം ഏൽക്കുന്നില്ല, അർജുനൻ ഒന്നും തന്നെ അത് ബാധിക്കുന്നില്ല. അതിൽ സുഖമാണോ ദുഃഖമാണോ പാപമാണോ പുണ്യമാണോ ഒന്നും തന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. അതാണ് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശം അർജുനന്. വിഷയാ വിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തത്തെ. വിഷയ സുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്.
ശരീരസ്ഥനായ ആത്മാവ് എന്ന് പറഞ്ഞു. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഓരോ ആത്മാവിന് ഓരോ ശരീരം വേണം. അതുകൊണ്ടാണ് ശരീരസ്ഥനായ ആത്മാവ് എന്ന് പറയുന്നത്. അത് പക്ഷിയുടെയോ മൃഗത്തിന്റെയോ ഓരോ ശരീരം വേണം അതിന് പ്രവർത്തിക്കാൻ. അപ്പൊ അങ്ങനെ ശരീരത്തിലുള്ള ആ ആത്മാവ് എന്താണ്, എന്ത് പാലിക്കണം? ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. എങ്ങനെ? വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നു ഉണ്ടെങ്കിലും. ഇപ്പൊ നമ്മുടെ മനസ്സിലുണ്ട്, നമുക്ക് ആ താല്പര്യങ്ങൾ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. ഓരോ ആഗ്രഹങ്ങളുണ്ട് അല്ലെ നമ്മുടെ മനസ്സിൽ. നമ്മൾ ഓരോന്നും ചിന്തിച്ചു കൂട്ടും, ഓരോന്നും ആലോചിച്ച് നമ്മളിങ്ങനെ ഇരിക്കും. അപ്പൊ എന്താണ്, നമ്മുടെ മനസ്സിൽ ആ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ആ താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി, ഈ പ്രക്രിയകൾ, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഈ ഭൗതികമായിട്ടുള്ള ആ ഇന്ദ്രിയ ഭോഗങ്ങളിൽ നമ്മൾ ഏർപ്പെടുത്താതെ ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് സ്ഥിതപ്രജ്ഞനാകാൻ കഴിയുന്നത്? അതായത് അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാതെ ഭഗവാന്റെ കാര്യത്തിൽ ഉപയോഗിക്കുമ്പോൾ അതാണ് നമുക്ക് അപ്പോൾ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുക. നമ്മൾ പറഞ്ഞില്ലേ, ഹയർ ടേസ്റ്റ്, അതായത് നമ്മൾ ഉന്നതമായ രുചി കൊടുക്കുമ്പോൾ താഴ്ന്ന രുചി തനിയെ ഇല്ലാതാകും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു ഗുലാബ് ജാമുൻ വെച്ചാലും ഒരു പാവയ്ക്ക വെക്കുമ്പോൾ നമുക്ക് അതിൽ അറിയാം നന്നായിട്ട് ഏതാണ് ഉയർന്ന രുചി, ഏതാണ് താഴ്ന്ന രുചി അല്ലെ. അപ്പൊ നമുക്ക് എന്താണ്, ആ ജാമുനോടാണ് ഇഷ്ടം തോന്നുക, ഗുലാബ് ജാമുൻ. പക്ഷെ ആ പാവയ്ക്ക എന്ന് പറയുമ്പോൾ അതിന് അത് കയ്പുള്ളത്, അത് നമുക്ക് നന്നായിട്ട് അറിയാം. അതേപോലെ തന്നെ ജീവിതത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്ന ഭൗതിക സുഖങ്ങൾ താഴ്ന്ന സുഖമാണ്. പക്ഷെ ഭഗവാനെ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ഉയർന്ന രുചിയാണ്, ഉയർന്ന രുചിയാണ്. താഴ്ന്ന രുചി തനിയെ ഇല്ലാതാവും. എപ്പോഴാണ്? നമ്മൾ ഉയർന്ന രുചിയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുമ്പോൾ. ഭഗവാന്റെ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അറിയണ്ട, നമ്മൾ പ്രയത്നിക്കാതെ തന്നെ, നമ്മൾ ഒന്നും തന്നെ അതിനു വേണ്ടി പ്രയത്നിക്കേണ്ട ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. തനിയെ, അത് തനിയെ നമ്മുടെ ആ താഴ്ന്ന രുചിയെ അത് ഇങ്ങനെ ഉപേക്ഷിച്ചു കൊണ്ടുവരും. അങ്ങനെയാണ് നമ്മൾ സ്ഥിതപ്രജ്ഞനാകാൻ കഴിയുന്നത്. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് നമുക്ക് വിരമിക്കാൻ സാധിക്കില്ല. അതാണ് സാധ്യമല്ല. അതാണ് പറയുന്നത് അതീന്ദ്രിയ അവസ്ഥ. ഏതാണ്? 3 ഗുണങ്ങളിൽ നിന്നും മേലെ. നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യം ചെയ്യുമ്പോൾ അത് സത്വഗുണത്തിലോ ഭൗതിക എന്താ പറയുക രജോ ഗുണത്തിലോ തമോ ഗുണത്തിലല്ല, നമ്മളത് ശുദ്ധ സത്വത്തിൽ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് ഓരോന്നും ചെയ്യാൻ കഴിയുക. അപ്പൊ ആ അവസ്ഥയിൽ നമ്മൾ, പക്ഷെ നമുക്ക് കുറച്ചു നേരം മാത്രമേ കഴിയുന്നുള്ളൂ എന്ന അർത്ഥം. പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നാൽ എന്താണ്, നമുക്ക് സ്ഥിരമായി ആ അവസ്ഥയിൽ നിലകൊള്ളാൻ സാധിക്കും. അപ്പൊ അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ നമുക്ക് ഈ ഇന്ദ്രിയ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് വിരമിക്കാൻ കഴിയില്ല. കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. അപ്പൊ ആർക്കാണോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓരോ കാര്യങ്ങളും, ആ ഭഗവത്ഗീത കേൾക്കുക, ഭാഗവതം കേൾക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, കാലത്ത് എഴുന്നിട്ട് രാത്രി വരെ ഓരോ കാര്യങ്ങളും നമ്മളിപ്പോ എന്ത് ചെയ്യുമ്പോഴും ഭഗവത് സ്മരണയിലുണ്ടെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, കൃഷ്ണാവബോധം തന്നെ. അപ്പൊ നമ്മുടെ അവബോധത്തിൽ കൃഷ്ണനുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ്, ക്രമേണ, ഒറ്റയടിക്കല്ല, ക്രമേണ ഒരുപാട് സമയം എടുക്കും. പക്ഷെ മെല്ലെ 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 നമ്മൾ പോലും അറിയില്ല എങ്ങനെയാണ് നമുക്ക് ഇത്രയും നിയന്ത്രണം വന്ന, ഇന്ദ്രിയ നിയന്ത്രണം നമുക്ക് പോലും അറിയില്ല. അതങ്ങനെ ആവും, സംഭവിക്കും. അപ്പൊ അതെന്താണ്, അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ ആരാണോ ആസ്വദിക്കുന്നത്, ഭഗവാന്റെ സൗന്ദര്യം ആരാണോ ആസ്വദിക്കുന്നത്, അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ഭൗതികമായി കാണുന്നത് ജഡമായ പദാർത്ഥങ്ങൾ, നമ്മൾ പറഞ്ഞില്ലേ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എന്തും നമുക്ക് എന്താണ്, അതിനൊരു ഉദാസീനമായിരിക്കും. അതിലൊന്നും നമുക്ക് ആസക്തി ഉണ്ടാവില്ല. അത് ഒട്ടും ഉണ്ടാവില്ല. കാരണം ഉയർന്ന രുചി ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ അവന്റെ അധമ ശക്തിയാണ് ഈ ഭൗതിക പ്രപഞ്ചം, താഴ്ന്ന ശക്തിയാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എന്തിനാണ് ആസക്തി ഉണ്ടാകുന്നത്? ഭഗവാനോട് നമുക്ക് അത്രയും ഇഷ്ടം തോന്നുമ്പോൾ താഴ്ന്ന രുചി തനിയെ ഇല്ലാതാകും. ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തനിയെ നശിക്കും. അത് നമ്മൾ പ്രയത്നിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിന് പ്രയത്നിക്കാൻ നിന്നാൽ നമ്മളെ കൊണ്ട് അത് സാധിക്കില്ല. പക്ഷെ എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ താല്പര്യം കാണിക്കുന്നത്, അത് സ്വാഭാവികമായും നമ്മളിൽ നിന്ന് അത് തനിയെ കുറഞ്ഞു കുറഞ്ഞു വരും. അതാണ് ഭഗവാൻ പറയുന്നത്. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാഥീനി ഹരന്തി പ്രപസം മനഃ. ഇന്ദ്രിയങ്ങൾ എന്താ പറയാ, അടക്കമില്ലാത്തവും കരുത്തുള്ളവും കരുത്തുള്ളവും ആണ്. ഇന്ദ്രിയങ്ങൾ എന്താണ്? സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. നമുക്ക് നിയന്ത്രിക്കാൻ എളുപ്പമല്ല അർജുന.
അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ മനസ്സിനെ ഞാൻ നിയന്ത്രിക്കും, ഞാൻ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ ഇന്ന് വിചാരിക്കുകയാണെങ്കിലും, നമ്മൾ വളരെ വിവേകശാലിയാണെങ്കിലും കൂടിയിട്ട് എൻ്റെ മനസ്സ് എന്താണ് ആ ബലാത്കാരേണ വലിച്ചു നീക്കപ്പെടുന്നു. എന്തുകൊണ്ട്? അത്രയും സ്ട്രോങ് ആണ്, കരുത്തുള്ളതാണ് ഈ ഇന്ദ്രിയങ്ങള്. നമ്മൾ പറഞ്ഞില്ല, ആ കുതിരകളുടെ 5 കയറെന്താണ്? ആ മനസ്സാകുന്ന ആ കയറിനെ ബുദ്ധി ശരിക്ക് പിടിക്കണം. ബുദ്ധി ശരിക്കും ആ കയറുകളെ ഒരു കടിഞ്ഞാണെന്ന് പറയില്ലേ, ആ കടിഞ്ഞാണ്, മനസ്സാകുന്ന ആ കടിഞ്ഞാണിനെ ബുദ്ധി ശരിക്ക് പിടിച്ചില്ലെങ്കിൽ കടിഞ്ഞാണ് ലൂസായി പോകും. കടിഞ്ഞാണ് ലൂസായ എന്താണ്? ആ ഇന്ദ്രിയങ്ങൾ 5 കുതിരകൾ 5 ദിക്കിലേക്ക് അത് ഓടും. അപ്പൊ ആ രഥം വീഴും, അല്ലെ? രഥം, അതിന്റെ ഉള്ളിൽ യാത്ര ചെയ്യുന്ന ആത്മാവിന് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും, നമ്മൾ ചില സമയത്ത് വേണ്ട എന്ന് വിചാരിച്ചാലും നമുക്കൊരു നല്ല സ്വഭാവമൊക്കെ ഉണ്ടാവും, നമ്മളൊക്കെ നല്ല ചെയ്യണം എന്നൊക്കെ ഒരുപാട് നമ്മളിങ്ങനെ കരുതി കൂട്ടും. പക്ഷെ ചെയ്യാൻ പറ്റില്ല. കാരണം മനസ്സ് അത്രയും സ്ട്രോങ് ആണ്, എന്താ പറയാ, ഈ ഇന്ദ്രിയങ്ങൾ അത്രയും സ്ട്രോങ് ആണ്. അപ്പൊ അത് നമ്മൾ ബലാത്കാരേണ വലിച്ചു നീക്കാണ്. നമ്മൾ വേണ്ട എന്ന് പറഞ്ഞത് നമ്മൾ ചെയ്തു പോകുന്നു. പിന്നീട് നമ്മൾ പശ്ചാത്തപിക്കും. കാരണം നമുക്ക് തന്നെ തോന്നും, എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു? കാരണം എന്താണ്? അത്രയും സ്ട്രോങ് ആണ് ഇന്ദ്രിയങ്ങള്. അതാണ് പറയുന്നത് ഭഗവാൻ. അത് നമ്മൾ എന്താ പറയാ, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് എന്താണ്, അത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട, തനിയെ അത് സ്വാഭാവികമായിട്ടും അത് നിയന്ത്രണത്തിൽ വരും. പൂർണ്ണമായും ബോധം ഇല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. ഇന്ദ്രിയമാകട്ടെ മനസ്സിന്റെ ആകട്ടെ നിയന്ത്രണം നമുക്ക് ലഭിക്കില്ല. നമ്മൾ അതുകൊണ്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? നമുക്ക് ഇതിനൊന്നും നിയന്ത്രിക്കാൻ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അത് ചെയ്തുകൊണ്ട് പോവാ. അതെന്താ പറയാ, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ അതൊക്കെ എന്താണ്? നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയെ നമ്മൾ എവിടെയാ വെക്കുന്നത്? ഭഗവാനിൽ അർപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് സേവനം ചെയ്യാണ് ഭഗവാനെ. ഭഗവാൻ പറഞ്ഞില്ലേ, എന്നെ ആരാണോ എന്റെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്താണ്? അവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമ്മൾ അത് ചെയ്താൽ മാത്രം മതി. തനിയെ മനസ്സും ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രണത്തിൽ വരും. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കുന്നില്ല. അതാ പറയുന്നത്, നമ്മൾ വിചാരിച്ചാൽ പോലും നമ്മൾ ഈ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് പിന്മാറാൻ സാധിക്കില്ല. കാരണം എപ്പോ വരെ നമ്മൾ മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കുന്നില്ലോ അതുവരെ നമുക്ക് ഇതൊന്നും തന്നെ നമ്മൾ വിചാരിച്ചാൽ പോലും സാധിക്കില്ല എന്ന് ഭഗവാൻ പറയണം. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുമ്പിൽ അനാസ്വാദ്യങ്ങളാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ആരെ സൃഷ്ടിച്ചിട്ടുള്ളേ? ഈ ഭൗതിക പ്രപഞ്ചവും ഈ 3 ഗുണങ്ങളും ഇതൊക്കെ ആരെ സൃഷ്ടിച്ചിട്ടുള്ളേ? ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ എന്താണ്, നമ്മൾ അത് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? സ്വാതന്ത്ര്യത്തിൽ ഇടകേറുന്നില്ല. ഭഗവാൻ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സമാകുന്നില്ല. നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നീ ഗുണത്തിൽ പ്രവർത്തിക്കണോ, ഗുണത്തിൽ പ്രവർത്തിച്ച് നിനക്ക് അത് കർമ്മങ്ങൾ നീ കുന്നുകൂട്ടണോ, അത് നമ്മുടെ കയ്യിലാണ്. അല്ലാതെ ഭഗവാന്റെ സ്മരണത്തിൽ നിന്ന് നമ്മൾ ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കണോ, ഇതൊക്കെ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പൊ നമുക്ക് ഏത് വേണം നമുക്ക് തിരഞ്ഞെടുക്കാം. അതാ പറയുന്നത്, ആരാണോ ഭഗവാനെ തിരഞ്ഞെടുക്കുന്നത് അവന് എന്താ പറയാ, തീർച്ചയായും ഈ കൃഷ്ണാവബോധം രുചിക്കുന്ന ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള എന്ത് തന്നെ കാണുമ്പോഴും അത് ആസ്വാദ്യകരമാകുന്നില്ല. അത്രമേൽ ദിവ്യമായൊരു വിശിഷ്ട അനുഭൂതി അത്രേ കൃഷ്ണാവബോധം. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. അത് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത് അത്രയും മനസ്സിലാക്കാൻ പറ്റില്ല. എപ്പോഴാണോ നമ്മൾ നേരിട്ട് അതിലേക്ക് ഇറങ്ങുന്നത്, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാൻ ഇറങ്ങുന്നത്, അപ്പൊ ഓരോ വ്യക്തിക്കും അതൊരു ദിവ്യമായ ഒരു അനുഭവമാണ്. അത് മനസ്സിലാക്കാൻ പറ്റും. വിശിഷ്ട അനുഭവമാണ് ഓരോ വ്യക്തിക്കും അത് നൽകുന്നത്. കാരണം നമ്മളെല്ലാവരും ആത്മാക്കളാണ്. ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ അത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരു അനുഭവമാണ്. നമ്മൾ നല്ല വിശക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഭക്ഷ്യപദാർത്ഥങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന നമ്മൾ അത് എത്ര എൻജോയ് ചെയ്ത് കഴിക്കൂലേ, എത്രമാത്രം ആസ്വദിച്ച് കഴിക്കൂലേ. അതേപോലെ തന്നെ ഒരു ജീവാത്മാവ് എപ്പോഴും കാത്തിരിക്കുന്നത് എന്തിനാണ്? ആ ഭഗവത് സംഗമത്തിന് വേണ്ടിയിട്ടാണ്. അത് ഭഗവാന്റെ അംശമായതുകൊണ്ട് അത് തിരിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ് ആ സന്തോഷം കിട്ടുന്നത്. പക്ഷെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുക, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആകൃഷ്ടരായി അത് ചെയ്യുമ്പോഴാണ് എനിക്ക് സന്തോഷം എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പക്ഷെ അത് അങ്ങനെയല്ല. അതുകൊണ്ട് അത് ശാശ്വതമായി നിൽക്കാനും കഴിയുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോഴെന്താണ്, ആ ആനന്ദം അനുഭവിക്കാൻ പറ്റും. അതാണ് വിശക്കുന്ന ആൾക്ക് ഭക്ഷണം കഴിക്കുമ്പോഴത്തെ ഒരു സന്തോഷം, ഒരു ആനന്ദം, അനുഭൂതി, അതെന്താണോ അതേപോലെയാണ് നമുക്ക് ഈ ജീവാത്മാവിനെ പരമാത്മാവിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴും അതിൽ പ്രവർത്തിക്കുമ്പോഴും കിട്ടുന്ന ഒരു അനുഭവം. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ മഹാരാജാവ് ദുർവാസാവ് മഹർഷിയെ പരാജിതനാക്കിയല്ലോ, അതുപോലെ എങ്ങനെയാണ്
നമുക്ക് കഥ അറിയാലോ. അംബരീഷ് മഹാരാജാവ് എന്താണ് 9 രീതിയിലുള്ള നവവിധ ഭക്തി, അതാണ് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇങ്ങനെയുള്ള 9 രീതിയിലുള്ള ഭക്തി ചെയ്തവരാണ് അംബരീഷ് മഹാരാജാവ്. ഒരു രാജാവാണ് അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ അവരെ രാജർഷി എന്ന് വിളിക്കുന്നത്. രാജനായിട്ട് പോലും ഒരു ഋഷിക്ക് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. ഒരു രാജാവാണ്, എന്നിട്ട് എന്തിനാ അദ്ദേഹത്തിന് ഇതൊക്കെ അല്ലെ. പക്ഷെ എന്നാലും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാണ്, ഒരു മാതൃകയാവാണ് രാജാവ്. അപ്പൊ രാജാവായിട്ട് പോലും ആ രാജാവ് എന്താ കാണിച്ചേ? രാജാവിന് എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ മുഴുവനും എവിടെയായിരുന്നു? ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തിയിരുന്നു രാജാവായിട്ട് പോലും. അതാ പറഞ്ഞേ, സവൈ മനഃ കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. അപ്പൊ അതെന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് എന്താണ്? ദുർവാസാവ് എന്തായിരുന്നു? ഒരു യോഗിയായിരുന്നു. ദുർവാസാവിന് ഒരുപാട് കഴിവുണ്ടായിരുന്നു, യോഗ സിദ്ധികൾ ഉണ്ടായിരുന്നു. യോഗം ചെയ്ത് ഭഗവാനെ, നമ്മൾ പറഞ്ഞില്ലേ, ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാം, ജ്ഞാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാം. പക്ഷെ അത് എവിടെ എത്തണം? അവസാനം ഭക്തിയിൽ എത്തണം. അതേ ഭക്തിയിൽ എത്തിയില്ലെങ്കിൽ നമ്മൾ വെറും സ്നാനം ചെയ്തിട്ടോ വെറും കർമ്മം ചെയ്തിട്ടോ നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവില്ല. പക്ഷെ ഈ ദുർവാസാവ് അങ്ങനെയാണ്, വെറും യോഗം ചെയ്ത്, യോഗ അതായത് എന്ത്? ധ്യാന യോഗ ധ്യാനിച്ച് ഒരുപാട് സിദ്ധികൾ നേടിയ ആളായിരുന്നു. എന്നിട്ട് എന്താണ്? സക്സസ് ആയില്ല അല്ലെ. വിജയിക്കാൻ പറ്റില്ല. കാരണം ദുർവാസാവ് വന്നിട്ട് മഹാരാജ അംബരീഷിന്റെ മുന്നിൽ തോൽക്കപ്പെട്ടു. കാരണം എന്താണ്? അംബരീഷവിന്റെ പവർ അത്ര ആയിരുന്നു. അംബരീഷ് മഹാരാജാവ് ഒരു ഭക്തനായിരുന്നു. അപ്പൊ എത്ര യോഗസിദ്ധി നേടിയാലും നമുക്കൊരു ഭക്തനെ തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ദുർവാസാവ് അവസാനം തോൽക്കപ്പെട്ടു. അതാണ് പറയുന്നത്. അപ്പോ ഒരു ഭക്തനെ എന്താ പറയാ, ഭക്തന് തുല്യനായി നിൽക്കാൻ ആരും തന്നെ ഇല്ല. കാരണം ഏത് യോഗം നേടിയാലും സിദ്ധി നേടിയാലും നമ്മൾ ത്തിലേക്ക് എത്തണം, അല്ലെങ്കിൽ അതെല്ലാം പരാജയപ്പെട്ടു പോകും. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യ ഇന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ ഭഗവാൻ പറയണേ, ഭഗവാനിൽ തന്നെ എന്താണ്? അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധി ഉള്ളവൻ. ഇപ്പൊ നമുക്കൊരു സ്ഥിരബുദ്ധി ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവാ? നമ്മുടെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കണം. അതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. നമ്മുടെ അവബോധം, പക്ഷെ ഒറ്റടിക്കൊന്നും അവബോധത്തിൽ കൃഷ്ണൻ കയറില്ല. കൃഷ്ണൻ അവബോധത്തിൽ കയറണമെങ്കിൽ നിത്യേന പരിശീലനം നമ്മൾ ചെയ്യണം. എന്ത് പരിശീലനം ചെയ്യണം? ഭഗവാനെ കുറിച്ച് കേൾക്കണം. നിത്യേന കേൾക്കുമ്പോഴാണ് ആ വ്യക്തിയോട് ഒരു ഇഷ്ടം തോന്നുക. നമുക്ക് അങ്ങനെയല്ലേ, ഏതോ ഒരു വ്യക്തിയുടെ പേര് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവരോട് ഒന്നും തന്നെ തോന്നില്ല. കാരണം നമ്മൾ അവരെ കണ്ടിട്ടില്ല, നമ്മൾ അവരെ പറ്റി കേട്ടിട്ടില്ല, അവരുടെ പേര് പോലും നമുക്കറിയില്ല. ഒരു പേര് പറയുമ്പോഴത്തേക്കും നമുക്ക് അവരോട് ഇഷ്ടം തോന്നില്ല. അതേപോലെ ഭഗവാൻ ശ്രീകൃഷ്ണ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടം തോന്നില്ല. കാരണം നമ്മൾ അമ്പലത്തിലേക്ക് പോവായിരിക്കും, പക്ഷെ എങ്കിലും ആ കൃഷ്ണൻ ആരാണ്, എന്താണ് ലീലകൾ കാണിച്ചത്, എന്താണ് ഭഗവാൻ നമ്മളിൽ ആഗ്രഹിക്കുന്നത്, എന്താണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഭഗവാൻ നമ്മളോട് ചെയ്യാൻ പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നിത്യേന കേൾക്കുന്തോറും നമ്മളത് പരിശീലിക്കുമ്പോൾ മാത്രമേ നമുക്ക് അവബോധത്തിൽ കൃഷ്ണൻ കയറുകയുള്ളൂ. അങ്ങനെ അവബോധത്തിൽ കൃഷ്ണൻ ഉണ്ടാകുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. ഏത് യോഗം ചെയ്തോട്ടെ, അത് ജ്ഞാനയോഗ ആയിക്കോട്ടെ, ധ്യാന യോഗ ആയിക്കോട്ടെ, എന്ത് യോഗം ചെയ്യുമ്പോഴും നമ്മൾ എവിടെ എത്തണം? അത് അവസാനമായിട്ട് ഭക്തിയിൽ എത്തണം. എങ്കിലേ അത് നമ്മൾ പറയില്ലേ, ഏത് യോഗത്തിന്റെ അന്തിമ ലക്ഷ്യം എന്താണ്? ഭഗവത് ഭക്തി. അപ്പൊ അതാണ്, ഭഗവത് ഭക്തിയാണ് അന്തിമ ലക്ഷ്യം. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ ജയം സാധ്യമല്ല. അതാണ് ഉദാഹരണം മഹർഷി ദുർവാസാവ്. ദുർവാസാവ് എല്ലാം നേടിയെടുത്തു, പക്ഷെ എന്താ കാര്യം ഉണ്ടായേ? അവസാനം സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി എവിടെ എത്തി? എല്ലാ ലോകങ്ങളിലും കയറി ഇറങ്ങി. അവസാനം പറ്റിയില്ല. അവസാനം എന്താ പറയാ, വിഷ്ണു എന്താ പറഞ്ഞേ? ഏത് വ്യക്തിയോടാണോ നീ അപരാധം കാണിച്ചത്, ആ വ്യക്തിയുടെ കാൽക്കൽ വീഴാൻ പറഞ്ഞു. അങ്ങനെ ദുർവാസാവ് അംബരീഷ് മഹാരാജാവിന്റെ കാൽക്കൽ വീണപ്പോ ആ ഭക്തൻ കാരണമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? ഭക്തനാണ് ഉയർന്ന ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. യോഗിയോ ധ്യാനയോഗിയോ ജ്ഞാനയോഗിയോ ഒന്നും തന്നെയല്ല, അത് ഭക്തനാണ്. ഭക്തൻ അത്രയും പവർ ഉണ്ടായിരിക്കും. അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ച്, എങ്ങനെയാണ് അദ്ദേഹം ചെയ്തത്? അംബരീഷ് മഹാരാജാവ് തന്റെ ആ മനസ്സിനെ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ച് ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിന് അദ്ദേഹത്തിന്റെ വാക്കുകളും, ഭഗവാന്റെ ആ ധാമങ്ങളെ വർണ്ണിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചിരുന്നു. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിന് കൈകൾ ഉപയോഗിച്ചിരുന്നു. ഭഗവത് കഥാശ്രവണത്തിന് വേണ്ടിയിട്ട് കർണങ്ങൾ ഉപയോഗിച്ചിരുന്നു. തദ്രൂപദർശനത്തിന് കണ്ണുകൾ ഉപയോഗിച്ചിരുന്നു. ഭക്തന്മാരുടെ ശരീരസ്പർശനത്തിൽ സ്വദേഹവും, സ്വന്തം ശരീരം ഭഗവാന്റെ ഭക്തന്മാരുടെ ശരീരം സ്പർശിക്കാൻ ഉപയോഗിച്ചിരുന്നു. പിന്നെ തൃപ്പാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിന് നാസികയും ഉപയോഗിച്ചിരുന്നു. ഭഗവാൻ അർപ്പിച്ച തുളസീതലം ആസ്വദിക്കുന്നതിന് രസനയും ഏർപ്പെട്ടു. അപ്പൊ കൃഷ്ണക്ഷേത്രങ്ങളുള്ള
ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. നമ്മൾ ഭഗവാൻ പറഞ്ഞില്ലേ, 11-ാം അധ്യായത്തിൽ പറഞ്ഞല്ലേ, മത്ഭക്ത മത്പര, എന്താ പറയുന്നത്, എനിക്ക് വേണ്ടി. അപ്പൊ മത്പര, ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വായിച്ചില്ലേ എന്താ, അംബരീഷ് മഹാരാജാവിന്റെ കണ്ണുകള്, കൈകൾ, കാല്, എല്ലാം, ആ ചെവി, എല്ലാം ഭഗവാന് വേണ്ടിയിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഒരു രാജാവായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം എന്താ ചെയ്തത്, ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ ജീവിതം നയിച്ചിരുന്നത്. അത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമാത് ക്രോധോഭിജായത്തെ. 62-ഉം 63-ാമത്തെ ശ്ലോകത്തില് നമ്മൾ മനസ്സിലാക്കുകയാണ് എങ്ങനെയാണ് മനസ്സ് ഓരോന്നും ആലോചിച്ച് നമ്മൾ ആ 8 സ്റ്റെപ്പ് നമ്മൾ പറയാറില്ലേ, 8 സ്റ്റെപ്പിൽ നമ്മൾ എങ്ങനെയാണ് ആ വീഴ്ച സംഭവിക്കുന്നത് നമുക്ക് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മൾ ആദ്യത്തെ ലെവലിൽ നമ്മൾ വായിച്ചു അല്ലെ. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ഇത് സ്റ്റെപ്പുകൾ ഓരോന്നും പറയാണ്. അപ്പോ ഫസ്റ്റ് എന്താണ്, ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താകുന്നു, അതിലൊരു ആസക്തി വരുന്നു. നമ്മൾ ഉദാഹരണമായിട്ട് പറഞ്ഞു, എനിക്കൊരു വലിയൊരു വീട് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സ് എപ്പോഴും ആ വീടിനെ കുറിച്ചുള്ള ചിന്തയിലായിരിക്കും. എൻ്റെ മനസ്സിൽ എന്തായിരിക്കും, ആ വീട് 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 എന്നുള്ള ഉറങ്ങുമ്പോഴും കിടക്കും, എണീച്ചിരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ എൻ്റെ മനസ്സിൽ എന്താണ്, എനിക്കൊരു വീട് വേണം, അതേ ഒരു ചിന്തയിലായിരിക്കും. അങ്ങനെ ആകുമ്പോൾ എന്താണ്, അതിലൊരു ആസക്തി ഉണ്ടാവുകയാണ്. അങ്ങനെ ആസക്തിയിൽ നിന്ന് എന്തായി, കാമം, അതിയായ ആഗ്രഹം വരെയാണ്. അതിനോടുള്ള ആസക്തി വന്നു. പിന്നെ അതിയായ ഒരു കാമം എന്ന് വെച്ചാൽ ആഗ്രഹം വരെയാണ്. അത് വേണമെന്നുള്ള ഒരു ആഗ്രഹം വരെയാണ്. അതിൽ നിന്ന് എന്താണ്, ക്രോധം ഉളവാകുന്നു. എങ്ങനെ, നമുക്കത് സാധിക്കാതെ വരും തോറും നമുക്ക് ക്ഷമ നഷ്ടപ്പെടും അല്ലെ. നമ്മുടെ ആഗ്രഹം നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആ ക്ഷമ നഷ്ടപ്പെടും. ആ ക്ഷമ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ദേഷ്യം, ക്രോധം വരെയാണ്. എന്നിട്ട് എന്താണ്, കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. അതാ പറയുന്നത്, കൃഷ്ണാവബോധമില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇന്ദ്രിയമായിട്ടുള്ള ആ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഭൗതിക തൃഷ്ണ എന്ന് പറഞ്ഞ ആഗ്രഹം, അപ്പൊ ഭൗതികമായ ആഗ്രഹത്തിന് നമ്മൾ വശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിന് കീഴ്പ്പെടുക, അപ്പൊ അതിന് നമ്മളെ കൺട്രോൾ ചെയ്യാണ്. അതായത് ഭൗതിക ആഗ്രഹങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. നമ്മൾ അതിനെല്ലാം നിയന്ത്രിക്കുന്ന ഇന്ദ്രിയങ്ങളെ. അപ്പൊ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. ഇതാണ് നമുക്ക് തോന്നാം. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാൻ വേറെ ലോകം ഇപ്പൊ ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഭൗതിക പ്രപഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്തുകൊണ്ട് ഇത്രയും ആനന്ദം കിട്ടുന്നു, അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു പ്രത്യേക ആനന്ദത്തിലായിരിക്കും, പ്രത്യേക അനുഭൂതി അവർ അനുഭവിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താണ്, ഇതാണ് കാരണം. അതായത് അവർക്ക് ഭഗവാനോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ആത്മീയമായിട്ടുള്ള ആനന്ദം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ സുഖമാവട്ടെ ദുഃഖമാവട്ടെ അനുഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ തലത്തിലാണ്. പിന്നെ നമ്മൾ ശാന്തി വേണം നമുക്ക് എന്നൊക്കെ പറയും. അതെവിടുന്ന, അത് മനസ്സിന്റെ തലത്തിൽ. അതും കുറച്ച് ശാശ്വതമല്ല. അതും എന്താണ്, ഈ ശരീരത്തിന്റെ കുറച്ച് ഉപരി അത് നിൽക്കും. പക്ഷെ ആ ശാന്തി പോലും നമുക്ക് ശാശ്വതമായി കിട്ടുന്നില്ല. പക്ഷെ ആത്മാവിന്റെ തലത്തിൽ നമ്മൾ എന്താണ് അനുഭവിക്കുക, ആനന്ദം. ആ ആത്മാവിന്റെ തലത്തിൽ അനുഭവിക്കുന്ന ആനന്ദം ശാശ്വതമായ ആനന്ദമാണ്. അതിന് ഒരു പ്രോബ്ലം, അതായത് ഒരു തരത്തിലും അത് നമുക്ക് കുറയുന്നില്ല. ആത്മാവിന്റെ തലത്തിലാണ്. അതുകൊണ്ട് അത് നമ്മൾ ഒരുപാട് ആനന്ദത്തിലായിരിക്കും. അങ്ങനെ ആസ്വദിക്കുന്ന ആൾക്ക് എന്താണ്, ഈ ഭൗതിക സുഖങ്ങൾ അദ്ദേഹം അവഗണിക്കുന്നു. അതത്രേ ഭക്തന്റെ വിജയ രഹസ്യം. ഒരു ഭക്തൻ എന്തുകൊണ്ടാണ് വിജയിക്കുന്നത്, ഇതാണ് കാരണം. അതാണ് രഹസ്യം. അദ്ദേഹത്തിന് ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ആ ആത്മാവിന്റെ തലത്തിൽ ആരാണോ ചിന്തിക്കുന്നത് അവർക്ക് ഒരുപാട് ആനന്ദം ഉണ്ടായിരിക്കും. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, അവർ ഈ ലോകത്തുണ്ടായിട്ട് പോലും അവർ പ്രത്യേക ഒരു അനുഭൂതി അനുഭവിച്ചുകൊണ്ടിരിക്കും. കാരണം അത് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധത്തിന് കാരണമായതുകൊണ്ട് മാത്രമാണ്. ക്രോധാദ്ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. വീണ്ടും സ്റ്റെപ്പുകൾ. നമ്മൾ എന്ത് പറഞ്ഞു, ആദ്യം നമ്മുടെ മനസ്സ് ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും അല്ലെ, ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അതിനാൽ നമുക്ക് എന്ത് വരും, ആസക്തി വരും. അപ്പൊ ഇന്ദ്രിയങ്ങളെ കുറിച്ച് ചിന്തിക്കുക, പിന്നെ ആസക്തി, അത് കഴിഞ്ഞിട്ട് കാമം എന്ന് പറഞ്ഞാൽ അതിയായ ആഗ്രഹം, അത് കഴിഞ്ഞ് ക്രോധം. നടക്കാതെ വരുമ്പോൾ എന്തായി, 4-ാമത്തെ സ്റ്റേജ്
ക്രോധം. ക്രോധം വന്നു. ക്രോധത്തിൽ നിന്ന് ഇപ്പൊ എന്താ സംഭവിക്കുക? ക്രോധത്തിൽ നിന്ന് സമ്മോഹം. അപ്പൊ നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാം അല്ലെ, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, ദേഷ്യപ്പെടുന്ന ആൾക്കാർ അവർ എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. പിന്നെ ദേഷ്യമൊക്കെ തണുക്കുമ്പോൾ അവരവരുടെ സ്വഭാവം അവർ തന്നെ മനസ്സിലാക്കും. ഞാൻ എന്തിന് ഇതൊക്കെ ചെയ്തു, ഞാൻ എന്തിന് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ആ ദേഷ്യം വരുമ്പോ എന്താണ്, ഒരാൾ ആത്മനിയന്ത്രണം കൈവിട്ടു പോവാണ്. അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുക? സമ്മോഹം. അതായത് ശരി തെറ്റ് മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും അവര്. അപ്പൊ ആ ക്രോധമാണ് കാരണം സമ്മോഹത്തിന്. അപ്പൊ സമ്മോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരി തെറ്റ് മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിലെത്തി, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാകുന്നു. ഈ ഓർമ്മപ്പിഴ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ, പക്ഷെ ദേഷ്യം വരുമ്പോൾ ആ കേട്ട കാര്യങ്ങളൊന്നും നമുക്ക് ഓർമ്മ വരില്ല. നമ്മൾ അതൊന്നും ആ സന്ദർഭത്തിൽ നമ്മൾ ഉപയോഗിക്കാനും മറന്നുപോകും. അതാണ് ആ ഓർമ്മപ്പിഴ വന്നു. പിന്നെന്തായി? ബുദ്ധിനാശം. അപ്പൊ നമ്മുടെ ബുദ്ധി നശിച്ചു പോവാണ്. അതിൽ നിന്ന് എന്താണ്? ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് നമ്മൾ വീണ് നാശം പ്രാപിക്കുന്നു. അപ്പോ ഈ 8 സ്റ്റെപ്പാണ്. എന്താണ്? ആദ്യത്തെ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. ആ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോടുള്ള ഒരു ആസക്തി പ്രകടിപ്പിക്കും. അത് ആസക്തി കാമമായി തീരും. കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, അഞ്ച് സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം, എട്ടാമത്തെ ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം. അവിടെ നിന്നാണ് എല്ലാ നാശം സംഭവിക്കുക. ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം ഉണ്ടാകുന്നു. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? ഭഗവത് സേവനത്തിന് യുക്തമാകാത്തായ ഒന്നും തന്നെ ഇല്ല എന്ന് ഒരു കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാകും. അതായത് ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തത് ഒന്നും തന്നെ ഇല്ല. ഇപ്പൊ നമ്മൾ എന്ത് കാണുന്നോ, നമ്മുടെ അടുത്ത് ഭഗവാൻ എന്ത് തന്നിട്ടുണ്ടോ, ഓരോന്നും നമുക്ക് ഭഗവാന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. അത് ആർക്ക് മനസ്സിലാവും? കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഒരു ഭക്തന് മനസ്സിലാകും. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഇപ്പോ ഞാൻ ഈ മൊബൈൽ ഉപയോഗിക്കുന്നു, എന്റെ കയ്യിലുള്ള ഈ ലാപ്ടോപ്പ് ഞാൻ ഉപയോഗിക്കുന്നു, ഇതൊക്കെ എന്തിനാണ് ഞാൻ ഉപയോഗിക്കുന്നത്? ഭഗവാന് വേണ്ടി, ഭഗവത് സേവനത്തിന്. കാരണം ഞാനിപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? 1 മണിക്കൂർ ഇരുന്ന് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കുകയാണ്. അപ്പൊ അതാണ്, ഓരോ വസ്തുവിനും അതിൻ്റെതായ ഒരു ഉപയോഗം ഉണ്ടായിരിക്കും. അത് ഒരു ഭക്തന് നല്ലതുപോലെ മനസ്സിലാക്കും. അത് പറഞ്ഞില്ലേ നമ്മൾ, വേണ്ട വേണ്ട എന്ന് ഓരോന്നും ഭഗവാൻ എന്താണോ തന്നിട്ടുള്ളത്, ഭക്തൻ അതൊന്നും വേണ്ട എന്ന് വെക്കില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഓരോ വസ്തുവിനും ഭഗവാന് സേവനത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് നമ്മൾ പറയും. അതാണ്, കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്ന് അറിയുന്ന ഭക്തന് വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് പ്രസാദം, ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ പ്രസാദം എന്ന് പറയും, കൈകൊള്ളുന്നു. അപ്പൊ എന്താണ് നമ്മൾ പ്രസാദം എന്ന് പറയുന്നത്? എന്താണ്? ഉച്ഛിഷ്ടം. ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാൻ എച്ചിലാക്കി വിട്ടത് അല്ലെ, ഭഗവാൻ കഴിച്ച ബാക്കി, ഭഗവാൻ കഴിച്ചിട്ട് ബാക്കി നമുക്ക് തരുന്നതാണ് പ്രസാദം. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് വെക്കുമ്പോൾ അത് ഭോഗ, അത് പ്രസാദം എന്ന് പറയുന്നില്ല. ഭഗവാന്റെ അടുത്തേക്ക് വെക്കുമ്പോൾ അത് ഭോഗ. അത് വെച്ച് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നീട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അത് എടുത്തു കഴിഞ്ഞ് നമ്മളത് കഴിക്കുമ്പോൾ അത് പ്രസാദമാകുന്നു. അപ്പോ കൃഷ്ണനാണ് എന്താ പറയുക, സർവോച്ചതമായ ആസ്വാദകരൻ. നമുക്കറിയാം ഭഗവാൻ എന്താ പറയുന്നത്? ഭോക്താറാം യജ്ഞ തപസ് അല്ലെ, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്. അവനാണ് എൻജോയർ എന്ന് പറയും നമ്മൾ. അവനാണ് എല്ലാം എൻജോയ് ചെയ്യുന്ന ഒരാളാരാണ്? പുരുഷൻ ഭഗവാനാണ്. അപ്പൊ അത് ഭക്തന് നല്ലതുപോലെ ബോധ്യം ഉണ്ടായിരിക്കും. അപ്പൊ ഭഗവാൻ എന്താണോ കഴിച്ചത് അതിന്റെ ബാക്കിയാണ് ഭക്തൻ കഴിക്കുന്നത്. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണുന്നു. അപ്പൊ ഭക്തൻ എന്താ കഴിക്കുന്നത്? അത് കൃഷ്ണൻ പറയുന്നുണ്ട്, 3-ാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട്, എന്റെ ഭക്തന് പാപം ഏൽക്കില്ല. കാരണം എന്താണ്? അവൻ എന്റെ പ്രസാദമാണ് കഴിക്കുന്നത്. മറ്റുള്ളവരെന്താണ്? സ്വന്തത്തിന് വേണ്ടി പാചകം ചെയ്ത് അവര് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭക്തൻ എപ്പോഴും പാപത്തിൽ നിന്ന് വിമുക്തനാകും. കാരണം ഭഗവാന്റെ പ്രസാദം, അതിലെന്താ വരുന്നത്? കാരുണ്യം നമുക്ക് ലഭിക്കുന്നു ഭഗവാന്റെ. പിന്നെന്താ? രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശൈർവിധേയാത്മാ പ്രസാദം അധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി. എന്താണ് രാഗദ്വേഷം എന്ന് പറഞ്ഞാൽ? രാഗം എന്ന് പറഞ്ഞ അറ്റാച്ച്മെന്റ്, ആസക്തി. ദ്വേഷ എന്ന് പറഞ്ഞാൽ ഡിറ്റാച്ച്മെന്റ്, അത് ഹേറ്റ്രെഡ്നെസ്. നമ്മൾ പറയില്ലേ, ഇഷ്ടമല്ലാത്തത്. ആ രാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത്, ദ്വേഷം എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലാത്തത്. അപ്പൊ അതാണ്, രണ്ടും പാടില്ല നമുക്ക്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമാണെന്നും പാടില്ല, ഇഷ്ടം. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്യൂ മാതാജി. ഹരേ കൃഷ്ണ. വിജയകുമാരി മാതാജി, മ്യൂട്ട് ചെയ്യൂ.
ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അത് നമ്മൾ എന്തായിരിക്കണം, ഭഗവാന്റെ കാരുണ്യം നമുക്ക് വേണമെന്നെങ്കിൽ നമുക്ക് ഒന്നിനോടും അധികം ആസക്തിയും പാടില്ല, എന്നാൽ അതിനോട് വിരക്തിയും പാടില്ല. അപ്പൊ എന്റെ അടുത്ത് ഒരു സാധനം ഉണ്ട്, സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ട്, നമ്മൾ അവരെ വെറുക്കുന്നുമില്ല, എന്ന ഒരുപാട് അവരോട് ആസക്തിയുമില്ല. അതേപോലെ നമുക്ക് എന്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതിനെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുമില്ല, എന്നാൽ അതിനായിട്ട് വെറുക്കുന്നുമില്ല, എന്നുണ്ടെന്നും പറഞ്ഞ് നമ്മൾ അതിനെ വെറുക്കുന്നുമില്ല. അപ്പൊ ആ ഒരു കണ്ടീഷൻ, അങ്ങനെ ഒരു ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അപ്പൊ എന്താണ്, അങ്ങനെ ഉള്ള വ്യക്തിക്ക് എന്ത് കിട്ടും, ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കുകയാണ്. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് നമ്മൾ വിമുക്തനാകണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുള്ളൂ. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാള് വൈഷയിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളതുകൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഇപ്പൊ കൃഷ്ണൻ ഇപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ ഭക്തന്മാർക്ക് ഒരു സെപ്പറേറ്റ് ഒന്നും സ്ഥലം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അവർ ഇതേ ഇതിൽ തന്നെ അവരും ജീവിക്കുന്നത്. പക്ഷെ നമുക്ക് അവരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. എങ്ങനെ, എന്തുകൊണ്ടാണ്? കാരണം അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ഒരു ആനന്ദത്തിലായിരിക്കും. അവർക്ക് ഈ ഭൗതിക വിഷയങ്ങളിൽ ഒന്നും തന്നെ ആസക്തി ഉണ്ടായിരിക്കില്ല. ഇതിലൊന്നും എൻജോയ് ചെയ്യണം എന്നുള്ളത് അവർക്കും അറിയാം. കാരണം ഇതൊക്കെ നശിക്കാനുള്ളതാ, ഇതൊക്കെ എന്താ പറയാ, താൽക്കാലികമായിട്ടുള്ളതാ. ആത്മാവാണ് ശാശ്വതം. അപ്പൊ ആത്മാവിന് വേണ്ടുന്ന ഭക്ഷണം എന്താണ്? ഭഗവാന്റെ നാമജപം. അങ്ങനെയുള്ള ഭക്ഷണം കൊടുത്ത് അവരെന്താണ്, ആത്മാവിനെ തൃപ്തിപ്പെടുത്താനാണ് നോക്കുന്നത്. അല്ലാണ്ട് എന്നും എന്താ പറയാ, എപ്പോഴേ നശിക്കേണ്ട ഈ ശരീരത്തിന് അവര് തൃപ്തിപ്പെടുത്താൻ നോക്കില്ല. കാരണം അതാണ്, ഇന്ദ്രിയ വിഷയങ്ങളൊക്കെ താൽക്കാലികമാണ്. അത് എത്ര അതിനെ നമ്മൾ പ്രീതിപ്പെടുത്തി എന്ന് പോകും തോറും എന്താണ്, അത് വീണ്ടും വീണ്ടും ആഗ്രഹിക്കും. പക്ഷെ ഭഗവാന്റെ തലത്തിൽ, നമ്മൾ ആത്മാവിന്റെ തലത്തിൽ ഭഗവാന്റെ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ആത്മാവ് എന്നും ആനന്ദത്തില. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ്, ഇതേ മേഖലയിൽ ഭൗതികമായിട്ടുള്ള ആ അതാണ് പറഞ്ഞത്, വൈഷയിക മേഖല എന്ന് പറഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള മേഖലയിൽ തന്നെ ആണെങ്കിലും അദ്ദേഹം എന്തായിരിക്കും, വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. ഇങ്ങനെയുള്ള ആ വിഷയബോധങ്ങളിൽ അദ്ദേഹത്തിന് അനാസക്തി ഉണ്ടായിരിക്കും. കാരണം അദ്ദേഹത്തിന് അറിയാം, ഇതൊന്നും തന്നെ ശാശ്വതമായ കാര്യങ്ങളല്ല, ഇതെന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കില്ല, ഇതെന്നെ ഇവിടെ വീണ്ടും വീണ്ടും കൊടുക്കുന്ന ഓരോ സംഭവങ്ങളാണ് എന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ടായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. അതാണ് ഭക്തന് നല്ലതുപോലെ അറിയാം, എന്റെ ഒരു ജോലി എന്താണ്, ഞാനിപ്പോ ഒരു മനുഷ്യ ശരീരം സ്വീകരിച്ചിട്ടുണ്ട്, ഞാനൊരു പൂച്ചയോ പട്ടിയോ പോലെ അല്ല. ഞാൻ അത് മാത്രം എന്താ പറയാ, ഭക്ഷണം കഴിക്കുക, പ്രത്യുൽപാദനം ചെയ്യുക, കിടന്നുറങ്ങുക, പിന്നെ ഇങ്ങനെ ഈ കാര്യങ്ങളല്ല ഞാൻ ചെയ്യേണ്ടത്. അതിന്റെ കൂടെ എനിക്കൊരു ധർമ്മം കൂടി ചെയ്യാനുണ്ട്. എന്താണ്? എന്റെ ആത്മാവിനെ ഉയർത്തണം. എന്റെ ആത്മാവിനെ എങ്ങനെ ഉയർത്തണം? മനുഷ്യ ശരീരത്തിൽ മാത്രമേ അതിനെ കഴിയുള്ളൂ, ബാക്കി ഏത് ശരീരത്തിലും അത് കഴിയില്ല. അപ്പൊ ഈ ആത്മാവിനെ ഉയർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? കൃഷ്ണനെ പ്രീതിപ്പെടുത്തണം. ആ കൃഷ്ണൻ പ്രീതിപ്പെടണമെങ്കിൽ ഭഗവത്ഗീതയിൽ അവൻ പറഞ്ഞു തരുന്നു, എന്ത് ചെയ്താലാണ് ഭഗവാൻ പ്രീതിപ്പെടുക. അപ്പൊ അത് ആ ഒരു കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ട് ഭഗവത് പ്രീതിക്ക് മാത്രമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ്, അദ്ദേഹം മുക്തനാണ്. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണം ഉണ്ടായിരിക്കും. ബാക്കിയുള്ളവർക്ക് നിയന്ത്രിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. പക്ഷെ ഭക്തൻ അത് കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭക്തൻ പറഞ്ഞില്ലേ, ഇന്ദ്രിയങ്ങളെ എപ്പോ ഉപയോഗിക്കണം, എപ്പോ അതിനെ നിർത്തണം, എപ്പോ അതിനെ ഉൾവലിക്കണം എന്നുള്ള ബോധം ഭക്തൻ ഉണ്ടായിരിക്കും. അപ്പൊ ആ പ്രവൃത്തികളെല്ലാം എന്താണ്, കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച്. എങ്ങനെയാണ്? ഇപ്പൊ കൃഷ്ണൻ നമ്മളോട് നേരിട്ട് വന്ന് പറയുന്നുണ്ടോ? ഇല്ല. കൃഷ്ണൻ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത് നമ്മളോടൊക്കെ? എങ്ങനെയാ പറയുന്നത്? അർജുനനെ ഒരു നിമിത്തമാക്കിക്കൊണ്ടാണ് കൃഷ്ണൻ നമ്മളോട് സംസാരിക്കുന്നത്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണൻ സംസാരിക്കുകയാണ്. ആരോട്? നമ്മൾ ഓരോരുത്തരോടും ഭഗവാൻ സംസാരിക്കുകയാണ്. എങ്ങനെ? ഭഗവത്ഗീതയിലൂടെ, കൃഷ്ണനെ നിമിത്തമാക്കിക്കൊണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണ്, ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താണോ പറയുന്നത് ആ നിർദ്ദേശം അനുസരിച്ച്, ഒരു ഗുരുവിന്റെ ആ നിർദ്ദേശപ്രകാരം, ഗുരു നമുക്ക് എന്താണ്, അതുകൊണ്ടാണ് ഗുരുവിന്റെ വളരെയധികം പ്രസക്തിയുണ്ട്. അപ്പൊ ഗുരു ഉണ്ടായാലേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പൊ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് എന്താണ്, ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തൻ എന്താണ്, ഇന്ദ്രിയ വിഷയങ്ങളിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കും. ഇന്ദ്രിയത്തിന്റെ മേലൊരു നിയന്ത്രണം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. ഈ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ അത് ആർക്ക്? ഭക്തന് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. ഭഗവാന്റെ ഒരു അഹേതുകമായ ഒരു കരുണയാണ് ഭക്തന് ലഭിക്കുന്നത്, ഈ കൃഷ്ണാവബോധം. കാരണം നമ്മൾ എത്ര പരിശ്രമിച്ചു അത് നമുക്ക് കൃഷ്ണാവബോധം ലഭിക്കണം എന്നില്ല. കാരണം നമ്മൾ അത്രയും പ്രയത്നം ഉണ്ടായിരിക്കണം. പറഞ്ഞില്ലേ ഭഗവാൻ, നിത്യം പരിശീലനം കൊണ്ടും
നിസ്സംഗത കൊണ്ടും. നിത്യം പരിശീലനം വേണം നമുക്ക്. അല്ലാതെ ഇന്ന് ചെയ്തു ഇനി 4 ദിവസം കഴിഞ്ഞ് ഞാൻ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. നിത്യേന പരിശീലനം ഉണ്ടായിരിക്കണം. അതേപോലെ നിസ്സംഗത, നമ്മൾ എല്ലാത്തിനോടും ഒരു അനാസക്തി എന്ന ഭാവത്തിൽ നമ്മൾ ജീവിക്കുകയും വേണം. വിരക്തി, നിസ്സംഗത എന്ന് പറഞ്ഞ വിരക്തി. എന്നത് വെറുക്കുന്നില്ല നമ്മൾ, പക്ഷെ എങ്ങനെ വേണോ, നമുക്ക് എന്ത് തന്നോ ഭഗവാൻ അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല, എന്നാട്ട് അത് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് അതിന് സങ്കടം തോന്നുന്നില്ല, എന്നാൽ അതിന് വെറുക്കുന്നുമില്ല. ആ ഒരു രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്താണ്, ഭഗവാന്റെ ആ അഹേതുകമായ കൃഷ്ണാവബോധം നമുക്ക് ലഭിക്കും. അതാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. പ്രസാദേ സർവ ദുഃഖാനാം ഹാനിരസ്യോപജായത്തെ പ്രസന്നചേതസോ യാശു ബുദ്ധി പര്യവതിഷ്ഠത്തെ. കൃഷ്ണാവബോധത്തിൽ പ്രകാരം തൃപ്തനായ ഒരാൾക്ക് എന്താണ്, ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തനായ ഈ അവബോധത്തിൽ അയാൾ എന്താ പറയാ, താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ ഒരു വൈകാതെ തന്നെ അദ്ദേഹം ആരാണ്, കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക്. ആരാണോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ തൃപ്തനാകുന്നത്, അപ്പൊ ഭൗതിക ആ ക്ലേശങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിനെ ബാധിക്കില്ല, ഉണ്ടാകുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന് എന്താണ്, ഒരു താമസം ഇല്ലാതെ തന്നെ സ്ഥിരപ്രതിഷ്ഠ നേടാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. നാസ്തി ബുദ്ധിർ അയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാ ഭാവയത ശാന്തിർ അശാന്തസ്യ കുതസുഖം. ഇവിടെ ഭഗവാൻ ചോദിക്കുകയാണ്, എന്താണ് പറയുന്നത്, ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. ആരാണോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാത്തത്, അങ്ങനെയുള്ളവർക്ക് ദിവ്യബുദ്ധി ഉണ്ടാവില്ല. ദിവ്യബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് ദിവ്യബുദ്ധി. അല്ലാതെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതല്ല ദിവ്യബുദ്ധി. ദിവ്യബുദ്ധി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങൾ. ഉറച്ച മനസ്സോ ലഭിക്കില്ല. നമ്മൾ എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിൽ എന്താ പറയാ, ഒരു ഉറച്ച മനസ്സ് വേണം. അതെങ്ങനെ കിട്ടും, ഭഗവാന്റെ ഭക്തി ചെയ്യുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ. അതില്ലാതെ എന്താണ്, നമുക്ക് സമാധാനം കൈവരിക്കാൻ കഴിയില്ല. അപ്പൊ സമാധാനം ഇല്ലെങ്കിൽ സുഖം എവിടെ, അശാന്തസ്യ കുതസുഖം. അപ്പൊ അശാന്തമായിട്ടുള്ള മനസ്സിൽ എവിടെയാണ് സമാധാനം, ഭഗവാൻ ചോദിക്കും സുഖം എവിടെ. അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ എന്ത് വേണം, നമുക്ക് ഭഗവാനിലെ ആ വിശ്വാസം, മനസ്സുറപ്പിച്ച ആ ഒരു എന്താ പറയുക പ്രവർത്തനം ഉണ്ടായിരിക്കണം. എങ്കിൽ നമുക്ക് ദിവ്യബുദ്ധി ലഭിക്കും, ഉറച്ച മനസ്സുണ്ടാകും. ആ ദിവ്യബുദ്ധി ഉറച്ച മനസ്സുണ്ടെങ്കിൽ നമുക്ക് സമാധാനമുണ്ടാകും. സമാധാനമുണ്ടെങ്കിൽ നമുക്ക് ആ സുഖമുണ്ടായിരിക്കും. ആ സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ, ഭഗവാൻ അതാണ് ചോദിക്കുന്നത്. കൃഷ്ണാവബോധമില്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. അപ്പൊ അതാണ് പറയുന്നത്, കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ശാന്തി കിട്ടില്ല. തപോ യജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയാണെന്നും, എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ആണെന്നും അറിയുന്നവർക്കേ ശരിക്കും സമാധാനം കിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ 5-ാമത്തെ ശ്ലോകത്തിലെ ശാന്തി മന്ത്രം 29-ാം ശ്ലോകം, ഭോക്താരം യജ്ഞതപസ സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. ഒരു വ്യക്തിക്ക് ശാന്തി ലഭിക്കണമെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കണം, നമ്മൾ ചെയ്യുന്ന ഓരോ തപസ്സിന്റെ യജ്ഞങ്ങളുടെ എല്ലാ അധിപനാരാണ്, കൃഷ്ണൻ തന്നെയാകുന്നു. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും ഉടമയാരാണ്, ഭഗവാനാണ്. നമ്മൾ വരും വാടകക്കാരാണ്, ഭഗവാനാണ് യജമാനൻ. എല്ലാ ജീവജാലങ്ങളുടെയും ഭഗവാനാണ് സുഹൃത്താണ്. പരമാത്മാ രൂപത്തിൽ എല്ലാ ദേഹത്തിലും അധിവസിക്കുന്നു. അപ്പൊ ഭഗവാനാരാണ്, സുഹൃത്താണ്. ഇതാർക്കാണോ മനസ്സിലാകുന്നത് ആ വ്യക്തിക്ക് സമാധാനം ലഭിക്കും. അതാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞ വായുർനാവം വിവാംബസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ എന്താ പറയാ, എന്തെങ്കിലും ഒന്നില് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ്, അലഞ്ഞുകൊണ്ടേയിരിക്കും അല്ലെ, ഏതെങ്കിലും ഒരു ഇന്ദ്രിയ വിഷയത്തിൽ അലഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ എന്താ പറയാ, ഈ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചഴയ്ക്കുന്നു. അപ്പൊ നമ്മൾ പറയാനല്ലേ, മനസ്സ് എത്ര വിചാരിച്ചാലും കൺട്രോൾ വരില്ല. ആ മനസ്സ് എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ മനസ്സ് എന്താ പറയാ, മനസ്സ് എന്ത് ചെയ്യും, ഇന്ദ്രിയങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിലേക്ക് പോകും. അപ്പൊ എന്ത് ചെയ്യും, അത് മനഃപൂർവ്വം എന്ത് ചെയ്യും, ആ മനസ്സ് ബുദ്ധിയെ വലിച്ചഴിക്കും. അതാ പറയുന്നത്, ബുദ്ധിയാണ് സ്ട്രോങ്. ബുദ്ധി എന്താണ്, മനസ്സിനേക്കാൾ സ്ട്രോങ് ബുദ്ധിയാണ്. ഇന്ദ്രിയങ്ങളെക്കാൾ സ്ട്രോങ് എന്താണ്, മനസ്സാണ്. പക്ഷെ ഇതെല്ലാം നേരെ തിരിച്ചായി പോയി. അപ്പോ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യും, മനസ്സിനെ വലിക്കുന്നു ഇന്ദ്രിയങ്ങളെ വിഷയത്തിൽ വേണ്ടിയിട്ട്. അപ്പോ ബുദ്ധി എന്ത് ചെയ്യുന്നു, ബുദ്ധിനെ മനസ്സ് വലിക്കുന്നു. അപ്പൊ ഇതിങ്ങനെ സംഭവിക്കും. ഇതെങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പോ ഒരു കടലിൽ, അത് സമുദ്രത്തിൽ എങ്ങനെയാണ്, സമുദ്രത്തിലെ വെള്ളം ഇങ്ങനെ വന്ന് ചേർന്നുകൊണ്ടിരിക്കുക. ഇവിടുന്ന് നദികൾ അല്ലെ, നദികളെല്ലാം വന്ന് എവിടെയാ ചേരുന്നത്, സമുദ്രത്തിൽ. ആ സമുദ്രത്തിൽ ഇങ്ങനെ നദികളെല്ലാം വന്ന് ചേരുമ്പോഴും നദി എന്താണ്, പ്രക്ഷുബ്ധനാകാതിരിക്കും. അതായത് നദി, സമുദ്രം. അതേപോലെ നമ്മൾ എങ്ങനെ ഇരിക്കണം, നമ്മുടെ മനസ്സിൽ ഓരോ വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആഗ്രഹങ്ങൾ ഒന്ന് കഴിഞ്ഞ ആഗ്രഹങ്ങൾക്ക് എണ്ണമില്ല. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരു ഭക്തൻ എന്ത് ചെയ്യും, അതിനെ
അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ആഗ്രഹങ്ങൾ വരും, ഇല്ലാതിരിക്കില്ല. കാരണം നമുക്ക് മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്. പക്ഷെ ആഗ്രഹങ്ങൾ വന്നാലും സംയമനം പാലിക്കും ആര്? ഭക്തൻ. കാരണം അവന്റെ മനസ്സ് അവന്റെ കൺട്രോളിലായിരിക്കും, അവന്റെ ബുദ്ധി അവന്റെ കൺട്രോളിലായിരിക്കും. പക്ഷെ അല്ലാത്തവർക്ക് ഇത് കഴിയില്ല. അതാ പറഞ്ഞത്, ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം. അപ്പൊ തനിയെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിൽ വരും. ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിൽ വന്ന മനസ്സ് നിയന്ത്രണത്തിൽ വരും. മനസ്സ് നിയന്ത്രിക്കുമ്പോൾ ബുദ്ധി സ്വാഭാവികമായിട്ട് നിയന്ത്രണത്തിൽ വരും. അല്ലാതെ ഇത് നടക്കില്ല. അതാണ് എന്താ പറയുക, മനസ്സംയമനത്തിനുള്ള ഒരു ശരിയായ മാർഗം. ഉദാഹരണം അംബരീഷ് മഹാരാജാവ് ചെയ്ത പോലെ നമ്മളും ഓരോ കാര്യങ്ങളും ഭഗവാന്റെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തനിയെ അത് നിയന്ത്രണത്തിൽ വരും എന്നാ പറയുന്നത്. അങ്ങനെയാണ്. തസ്മാദസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. എന്താ പറയുന്നത് ഇവിടെ? അതുകൊണ്ട് കൈകരുത്തുള്ളവനെ മഹാബാഹോ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. സ്ഥിതപ്രജ്ഞൻ പറഞ്ഞാൽ അവന്റെ ഇന്ദ്രിയങ്ങൾ ഉണ്ടാവും, ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ ഉണ്ടാവും, അതിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി ഒരാൾക്ക് ഇന്ദ്രിയ സുഖഭോഗം നിയന്ത്രിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് ഇന്ദ്രിയ സുഖഭോഗങ്ങൾ നിയന്ത്രിക്കാൻ നമുക്ക് കഴിവുണ്ട്. നമ്മൾ എപ്പോഴാണോ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ നിയോഗിക്കുന്നത്, ആ സമയത്ത് മാത്രമാണ് നമുക്ക് ആ ഒരു കഴിവ് നമുക്ക് ഭഗവാൻ തരുന്നത്. അപ്പൊ അതാണ് സ്ഥിരപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തി. അതാണ് എന്താ പറയാ, സ്ഥിതപ്രജ്ഞൻ. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹേ. സർവ്വ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ ഇതെന്താ പറയുന്നത്? ആർക്കാണോ ഈ എന്താ പറയാ രാത്രി ആയിരിക്കുന്നത്, ആ സമയത്ത് ഈ അന്തർമുഖനായ മുനിക്ക് എന്താണ്? അത് പകലായിരിക്കും. അതായത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ആ സമയത്ത് എന്താ പറയാ, ഈ മുനി ഉണർന്നിരിക്കും. കാരണം ആത്മാവിന്റെ തലത്തിലാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പോ അദ്ദേഹം ഉണർന്നിരിക്കുന്നു. പക്ഷെ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ അദ്ദേഹം ഉണർന്നിരിക്കുന്നു, എല്ലാവരും ഉണർന്നിരിക്കുമ്പോൾ അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ചാല്, എല്ലാവരും ഓരോ ആഗ്രഹങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് അവർ ഉണർന്ന അവസ്ഥയിലായിരിക്കുമ്പോൾ ഈ അന്തർമുഖനായ മുനിക്ക് എന്താണ്? അത് നിശാകാലം. അതായത് അദ്ദേഹം ഒരു ഉറക്കത്തിന്റെ ആ ഭാവത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹത്തിന് എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള ഓരോ ആഗ്രഹങ്ങളും ഒന്നും തന്നെ അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. നമുക്ക് ഈ ഉണർവ് എന്താണ്? നമ്മൾ ഈ പറഞ്ഞില്ലേ, ഈ ബോധാവസ്ഥയിലും നമ്മൾ പകലും മുഴുവൻ നമ്മൾ ഈ സ്വപ്നം അല്ലെ, ഡേ ഡ്രീമിംഗ് എന്ന് പറയില്ലേ, നമ്മളിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. നമുക്ക് ആ ഒരു ആഗ്രഹങ്ങൾ ഒന്ന് കഴിഞ്ഞ നമുക്ക് ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താണ്? നമ്മളെ ഉറക്കാനും വിടില്ല, ഉണർന്നിരിക്കാനും പറ്റില്ല. ഉണർന്നിരുന്ന അവസ്ഥയിലും നമുക്ക് എന്താണ്? ഈ ചിന്തകൾ മാത്രമാണ്. പക്ഷെ അന്തർമുഖനായ മുനിക്ക് അത് നിശാകാലമാണ്. നമ്മളെല്ലാവരും ഉണർന്നിങ്ങനെ ആഗ്രഹങ്ങളെ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം എന്താണ്? കാരണം ഇത് നശിക്കുന്ന ഇത് ടെമ്പററി, അത് നമ്മൾ പറയില്ലേ, അശാശ്വതമായ ഒരു സുഖമാണ് ഈ ഭൗതിക സുഖങ്ങൾ. പക്ഷെ അദ്ദേഹത്തിന് അത് ബാധിക്കില്ല. അദ്ദേഹം അതിനൊന്നും ഒരു രാത്രി എന്ന പോലെ അദ്ദേഹം അത് ശാന്തനായിട്ട് ഇരിക്കുകയാണ്. അന്തർമുഖനായ ഒരു മുനി. ബുദ്ധിമാന്മാർ രണ്ട് വിധമുണ്ട്. വിഷയസുഖപൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിനശക്തിയും ഉപയോഗിക്കുന്നവരും, പിന്നെന്താണ്? അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരും. അതാണ് പറഞ്ഞത്. ഈ അന്തർമുഖനായ വ്യക്തി, അതൊരു മുനി. അവരെന്താ ചെയ്യുന്നത്? അവരെപ്പോഴും ആത്മസാക്ഷാത്കാരത്തിനാണ് അവർ പരിശീലനം ചെയ്യുന്നത്. മറ്റുള്ളവരെന്താ ചെയ്യുന്നത്? വിഷയസുഖത്തിന് വേണ്ടി എന്താ പറയുക, ശാശ്വതമല്ലാത്ത വിഷയസുഖത്തിന് വേണ്ടി, ശാശ്വതമല്ലാത്ത ഈ ശരീരത്തിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭൗതിക പ്രവർത്തനങ്ങളിൽ അവരുടെ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നു. അതാണ് വ്യത്യാസം. അന്തർദൃഷ്ടിയായ ഋഷി ഭൗതിക കർമ്മങ്ങളുടെ ഈ രാവിൽ ഉണർന്നു തന്നെ ഇരിക്കുന്നു. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. അതാണ് പറയുന്നത്. മറ്റുള്ളവർ ബിസി ആയിട്ട് ഇങ്ങനെ നമ്മളെന്താണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ആ പരിശ്രമത്തിൽ ഈ മുനി എന്താ ചെയ്യുന്നത്? ഈ ഋഷികളൊക്കെ എന്താ ചെയ്യുന്നത്? അവരെന്താണ് ആത്മീയ സംസ്കാരത്തിന് വേണ്ടുന്ന ആ ഒരു മുന്നേറ്റത്തിൽ അവര് ഏർപ്പെടുത്തും. എന്നിട്ട് എന്താണ് അവർക്ക് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആനന്ദം അവര് അനുഭവിച്ചുകൊണ്ടിരിക്കും. ആപൂര്യമാണം അചലം പ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമീം.
എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുമെങ്കിലും ഉൾക്ഷോഭമില്ലാത്ത, അതപ്പോ നമ്മൾ പറഞ്ഞ ഉദാഹരണം പറഞ്ഞത് ഒരു സമുദ്രത്തിന്റെ, എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരുന്നാലും ഏതാണ് ഈ സമുദ്രം, അതെന്താണ് ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ. നദികൾ എങ്ങനെയാണ് എപ്പോഴും സമുദ്രത്തിലേക്ക് എത്തിച്ചേരാൻ നോക്കൂ അല്ലെ. അപ്പൊ എത്ര നദികൾ വന്ന് ഈ സമുദ്രത്തിൽ എത്തിച്ചേർന്നാലും അത് കണ്ടിന്യൂസ്, എന്താ പറയാ, അത് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേ ഇരുന്നുവെങ്കിലും ആ സമുദ്രത്തിന് എന്താണ് ഉൾക്ഷോഭം ഇല്ലാത്ത അവസ്ഥയിലായിരിക്കും. നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത ഒരു മനുഷ്യൻ മാത്രമാണ് അവന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ സമുദ്രത്തിലേക്ക് എങ്ങനെയാണോ നദികൾ ഇങ്ങനെ ഓരോന്ന് വന്നു ചേർന്നാലും ആ സമുദ്രത്തിൽ ഒരു ഉൾക്ഷോഭമില്ലാതെ അത് ആ ശാന്തമായ അവസ്ഥയിൽ സമുദ്രം നിൽക്കുന്നത്, അതേപോലെ ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തി, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, നദികൾ എന്ന പോലെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ എന്നാലും എന്താണ്, ആ മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്, പ്രക്ഷുബ്ധനാകുന്നില്ല. ഏതൊരു ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്ന് ചേർന്നാലും ആ മനസ്സ് ശാന്തനായിട്ടുള്ള, എന്താ പറയുക, ആ വ്യക്തിക്ക് മനസ്സ് ശാന്ത അവസ്ഥയിലാണ്. അപ്പൊ അദ്ദേഹത്തിന് ശാന്തി ലഭിക്കും. മരിച്ചു ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നതല്ല. അപ്പൊ എന്താണ്, ഈ ഒരു സ്ഥിതപ്രജ്ഞനായ ഒരു വ്യക്തി ഒരിക്കലും എന്താണ്, ഈ കണ്ടിന്യൂസ്, അതായത് നിരന്തരമായി വന്നുകൊണ്ടേയിരിക്കുന്ന നദികൾ എന്ന പോലെ ആ ആഗ്രഹങ്ങളെ ആ ആഗ്രഹങ്ങളാൽ അദ്ദേഹം പ്രക്ഷുബ്ധ അവസ്ഥയിൽ എത്തുന്നില്ല. മറിച്ച് അതിനെ നിറവേറ്റാനും അദ്ദേഹം യത്നിക്കുന്നില്ല. അത് അതിന്റെ പാടിന് വന്നുകൊണ്ടേയിരിക്കും ആഗ്രഹങ്ങൾ. പക്ഷെ അദ്ദേഹം ഒരു ശാന്തത കൈവരിച്ച ഒരു വ്യക്തിയായിരിക്കും. ആര്? സ്ഥിതപ്രജ്ഞൻ. കൃഷ്ണാവബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല. അദ്ദേഹം എന്താണ്, കൃഷ്ണാവബോധം ഉറച്ച വ്യക്തിക്ക് എന്താണ്, ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ, സദാ പരിപൂർണനാണ്. എത്ര വന്നാലും അദ്ദേഹത്തിന് അനക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു ശാന്തമായ ഒരു അവസ്ഥയിൽ തന്നെ മുന്നേറുന്നു ഭക്തിയിൽ. വിഹായ കാമാന്യ സർവാൻ പുമാംശരന്തി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര അസാശാന്തി മതിഗച്ഛതി. എല്ലാ വൈഷയിക, നമ്മൾ പറഞ്ഞില്ലേ, വൈഷയിക എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമ അവകാശ ബോധവും മിഥ്യ അഹങ്കാരവും ഉപേക്ഷിച്ചവനായി ആരാണ് ഈ സ്ഥിതിയിൽ മുന്നിൽ നമ്മൾ പറയുന്നത്. അപ്പൊ നിസ്പൃഹനായി വർത്തിക്കുന്നവൻ മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിക്കാണ് ഈ ശാന്തിയൊക്കെ ലഭിക്കുക? എപ്പോഴും ഭൗതികമായിട്ടുള്ള ആ വിഷയങ്ങളിൽ നിന്ന് സ്വയം മുക്തനാവുന്നു. ഒരുപാട് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു അവസാനമില്ല. അത് നിരന്തരം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ എല്ലാത്തരം ഉടമ അവകാശ ബോധം, അതായത് ഞാൻ ചെയ്യുന്നു, ഇത് എന്നിൽ നിന്ന് സംഭവിച്ചു, ഇങ്ങനെയുള്ള ആ ഉടമ അവകാശ ബോധമില്ലാതെ നിത്യാഹംഭാവം, അതായത് ഞാനൊരു ശരീരമാണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു പുരുഷനാണ് എന്നുള്ള ആ ധാരണ അതില്ലാതെ, ഞാനൊരു എന്താണ്, സ്വാഭാവികമായിട്ടും എന്റെ സ്വരൂപസിദ്ധമായിട്ട് ഞാൻ എന്താണ്, ഒരു ആത്മാവാണ്. അത് മാത്രമാണ് ശരിയായിട്ടുള്ള അഹംഭാവം. അഹംഭാവം ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി, ഏതിലും ഒരു ആസക്തി ഇല്ലാതെ, നിസ്പൃഹ എന്ന് പറഞ്ഞാൽ ഏതിനോടും ഒരു ആസക്തി ഇല്ലാതെ വർത്തിക്കുന്നവനാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് മാത്രമാണ് ശാന്തി ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറയണം. ആകണമെന്ന അഭിലാഷ വാസ്തവത്തിൽ എന്താണ്, ആഗ്രഹിക്കുന്നവന് മുക്തി തന്നെ. അപ്പൊ ആരാണോ കൃഷ്ണാവബോധത്തിൽ ആവണമെന്ന് ആ അഭിലാഷം പുലർത്തുന്നത്, അദ്ദേഹം എന്താണ്, ആഗ്രഹിക്കുന്ന വ്യക്തി എന്താണ്, ആഗ്രഹമുക്തി തന്നെ അവന് കിട്ടുന്നത്. അതായത് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളപ്പോ ആ മുക്തി സംഭവിക്കില്ല. പക്ഷെ നമ്മൾ ജീവൻ ഇരിക്കെ, അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആഗ്രഹങ്ങളില്ലെങ്കിൽ നമുക്കത് മുക്തി തന്നെ, ഒരു മുക്തിയുടെ അവസ്ഥ തന്നെ ആകുന്നു. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന ആ നിലയിലാണ് അവർ അറിഞ്ഞിരിക്കും. അവർക്ക് എന്താണ്, ഞാനൊരു ഭഗവാന്റെ ദാസനാണ് എന്ന ആ ഒരു നിലയിലാണ് അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഈ ശരീരമാണ് താൻ എന്ന വ്യാമോഹം, ഞാൻ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമവകാശം കരുതാതെയും എന്താ പറയാ ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ടം. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പരമലക്ഷ്യം, അതായത് ആ ഒരു ലക്ഷ്യം എന്താണ്, അതായത് ഞാൻ ഈ കാണുന്ന ശരീരമാണെന്നുള്ള ആ അവകാശബോധമില്ലാതെ ഏതൊരു വസ്തുവിലും അവകാശബോധം അവർ സ്ഥാപിക്കുന്നില്ല. ഇതെന്റെ എന്നുള്ള ആ അവകാശബോധം അവർക്ക് ഉണ്ടായിരിക്കും. കാരണം സ്വന്തം ശരീരം എന്റെ എന്ന് പറയുന്ന ഈ ശരീരം പോലും നശിക്കുന്നു. അപ്പൊ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ എന്താണ്, ഞാൻ ദാസനാണ്, അത്രമാത്രം അവർക്ക് ചിന്തിക്കുന്നുള്ളൂ. അതാ പറയുന്നത്, നമുക്ക് രാജാവ് പോലും ആ സ്ട്രീറ്റ്, നമ്മൾ പറഞ്ഞ ജഗന്നാഥപുരിയിലെ രാജാവ് എന്തിനാ സ്വയം അടിച്ചു വരുന്നത്, കാണിച്ചു കൊടുക്കാണ്, ഞാൻ ആരാണ്, ഞാൻ ഭഗവാന്റെ ദാസനാണ്. ഞാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഞാൻ രാജാവായിരിക്കാം, പക്ഷെ എങ്കിലും എന്റെ ആത്മാവിന്റെ തലത്തിൽ ഞാൻ ആരാണ്, ഭഗവാന്റെ ദാസനാണ്. അപ്പൊ ആ ഒരു ബോധം അവർക്ക് ഉണ്ടായിരിക്കും. അതാണ് ഈ കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ടം എന്ന്
എന്ന് പറയുന്നത് എന്താണ്? ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? അതാണ് നമ്മൾ നിത്യദാസൻ എന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഭഗവാന്റെ ദാസൻ മാത്രമാണ്. നമുക്കൊരു അവകാശം, നമ്മൾ ഉടമസ്ഥാവകാശ ബോധം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അഹംഭാവം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ഒരു നിലയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, പിന്നെ ഈ ഭൗതികമായിട്ടുള്ള അഭിലാഷം നമുക്ക് ഉണ്ടാകാതെ ഇരിക്കുമ്പോൾ, ആ ആഗ്രഹങ്ങളൊന്നും നമുക്ക് ഉണ്ടാകാതെ ഇരിക്കുമ്പോൾ നമ്മൾ ആ മുക്തിയുടെ ഒരു അവസ്ഥയിൽ തന്നെ നമ്മൾ നിൽക്കുന്നത്. ഏഷാ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്തകാലേപി ബ്രഹ്മനിർവാണം ഋച്ഛതി. ഏതൊന്നിൽ എത്തിയാലും മനുഷ്യൻ വിഭ്രാന്തി ഒഴിയുന്നവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. അപ്പൊ ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും എന്താണ് അതേ സ്ഥിതി തുടർന്നവർ ഭഗവത് ധാമത്തിൽ എത്തുന്നു. അപ്പൊ ഏതൊന്നിലാണ് നമ്മൾ എന്താണ് മനുഷ്യൻ വിഭ്രാന്തി ഒഴിയുന്നവോ, നമ്മൾ എന്താണ് മനുഷ്യനൊരു വിഭ്രാന്തി എന്ന് പറഞ്ഞതാണ് ഇവിടെ നമ്മൾ ആധിപത്യ ഭ്രമമുണ്ട് അല്ലെ. ഭൗതിക പ്രപഞ്ചം ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും നമുക്കൊരു ആധിപത്യ ഭ്രമമുണ്ട്. അതായത് ഇത് എന്റെ കൺട്രോളിലാണ്, ഞാൻ വിചാരിച്ച ഇതൊക്കെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ള ഒരു ആധിപത്യ ഭ്രമമുണ്ട്. അപ്പൊ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഭഗവാന്റേതാണ്, ഭഗവാന്റെ വഴി. കൃഷ്ണാവബോധം എന്താണ്? ആത്മീയമായിട്ടുള്ള ദൈവികമായിട്ടുള്ള ഒരു പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടർന്നവന് എന്താണ്? ഭഗവത് ധാമത്തിൽ എത്താൻ പറ്റും. നമ്മൾ ഈ ഭൗതികതയിൽ നിൽക്കുമ്പോഴും ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ അതാണ്, നമ്മൾ ആധ്യാത്മികതയിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥ. ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ ആ ഒരു നിർവാണം എങ്ങനെ സാധിക്കും? നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു ആ മിഥ്യാഹംഭാവം ഇല്ലാതെ, അധികം എന്താ പറയുക, ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ, ഞാനൊരു ഭഗവാന്റെ ഒരു സേവകൻ എന്ന ആ ഒരു ബോധം പുലർത്തിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? ആ മരണവേളയിലും നമുക്ക് എന്താണ്? അതേ സ്ഥിതി തുടരാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അല്ലാത്തടത്ത് നമുക്കത് സാധിക്കില്ല. കൃഷ്ണാവബോധം അഥവാ ദിവ്യജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടു എന്ന് വരാം. ഉദാഹരണം കട്വാങ്ക മഹാരാജാവ്. അതായത് എല്ലാവർക്കും ഇത് പറ്റില്ല. ചിലവർക്ക് എന്താണ്? കൃഷ്ണാവബോധം ഒരുപാട് ജന്മങ്ങൾ വേണ്ടി വരും. എത്രയോ ജന്മങ്ങൾ എടുത്ത ശേഷമാണ് കൃഷ്ണാവബോധത്തില് ഉറച്ച മനസ്സോടെ ബുദ്ധിയോടെ പ്രവർത്തിക്കാൻ കഴിയുക. പക്ഷെ ചിലവർക്കാണെങ്കിൽ അത് വളരെ പെട്ടെന്ന്, അഥവാ ദിവ്യജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെടാം. അത് ആ എന്താ പറയുക, വ്യക്തിഗതമായിട്ടുള്ള ആ ഒരു ആത്മാവിന്റെ ജേർണി അനുസരിച്ചായിരിക്കും അത് കിട്ടുക. അപ്പൊ ഉദാഹരണം കട്വാങ്ക മഹാരാജാവ്. ഈ കട്വാങ്ക മഹാരാജാവ് എന്ന് പറഞ്ഞ ഒരു ഇക്ഷ്വാക്കു രാജവംശത്തിലുള്ള ഒരു രാജാവായിരുന്നു. അപ്പൊ ഈ കട്വാങ്ക മഹാരാജാവ് എന്ത് ചെയ്തു? ദേവന്മാര് യുദ്ധം ചെയ്യുന്ന സമയത്ത് അസുരന്മാരോട് ആ സമയത്ത് ഇദ്ദേഹം പോയി ദേവന്മാർക്ക് സഹായം നൽകി. അപ്പൊ ആ അസുരന്മാരെ തോൽപ്പിക്കാൻ ഒരുപാട് സഹായിച്ചു കഴിഞ്ഞപ്പോൾ ദേവന്മാർ പ്രീതിപ്പെട്ടിട്ട് രാജാവിനോട് ചോദിച്ചു, കട്വാങ്ക മഹാരാജൻ എന്തെങ്കിലും ഒരു വരം ചോദിക്കാൻ. അപ്പൊ കട്വാങ്ക മഹാരാജ് ഒരു വരം ചോദിച്ചോളൂ, എനിക്ക് എത്ര കാലം കൂടി ആയുസ്സുണ്ട് ഭൂമിയിലെ എന്ന് ചോദിച്ചു. അപ്പൊ കട്വാങ്ക മഹാരാജ് ചോദിച്ചപ്പോ ദേവന്മാർ പറഞ്ഞു, ഇനി നിനക്ക് ഒരു മുഹൂർത്തം മാത്രമേ ഭൂമിയിൽ ആയുസ്സുള്ളൂ എന്ന് പറഞ്ഞു. ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ 24 തൊട്ട് 48 മിനിറ്റ് മാത്രം, അത്ര മാത്രമേ ആയുസ്സുള്ളൂ ആ കട്വാങ്ക മഹാരാജാവിന്. ഉടനടി അദ്ദേഹം എന്ത് ചെയ്തു? എല്ലാം ഉപേക്ഷിച്ചു. അതായത് അദ്ദേഹത്തിന്റെ രാജ്യം, മക്കള്, ഭാര്യ, അങ്ങനെയുള്ള എല്ലാ സുഖഭോഗങ്ങളും അദ്ദേഹം ഉപേക്ഷിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? ആ ഉള്ള ഒരു മുഹൂർത്തം, അതായത് 24 മിനിറ്റ് അല്ലെങ്കിൽ 48 മിനിറ്റ്, ആ മുഹൂർത്തം എന്ത് ചെയ്തു? ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാനെ പരിപൂർണമായി ആത്മാർപ്പണം ചെയ്തു. ഭഗവാന് വേണ്ടിയിട്ട് ആത്മാർപ്പണം ചെയ്ത രാജാവാണ് കട്വാങ്ക മഹാരാജാവ്. അങ്ങനെയുള്ള ആ ലാസ്റ്റ് മുഹൂർത്തത്തിൽ എന്ത് ചെയ്തു? ഭഗവാനെ പ്രാപിച്ചു. അങ്ങനെ മോക്ഷം നേടി ഭഗവത് ധാമത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. അപ്പൊ അതാണ് പറഞ്ഞത്, ചിലർക്ക് വളരെ പെട്ടെന്ന് ഭഗവാന്റെ ആ ഒരു ഇത് കിട്ടും. എന്താ? കൃഷ്ണാവബോധം അനുഭവിക്കാൻ ഒരു അവസരം കിട്ടും. പക്ഷെ എല്ലാവർക്കും അത് നടക്കണമെന്നില്ല, എല്ലാവർക്കും അത് സംഭവിക്കണം എന്നില്ല. അപ്പൊ ഒരു വരം ചോദിക്കാൻ പറഞ്ഞപ്പോ അദ്ദേഹം എന്ത് വേണമെങ്കിലും ചോദിക്കായിരുന്നു അല്ലെ. ഇപ്പൊ ആയുസ് ഇത്രയേ ഉള്ളൂ, ഒരു മുഹൂർത്തം ആയുസേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ചോദിക്കാമായിരുന്നു, എന്റെ ആയുസിനെ കൂട്ടിത്തരാൻ പറ്റുമോ? അല്ലെങ്കിൽ എനിക്ക് ഈ ദുഃഖത്തിൽ അദ്ദേഹം വിലപിച്ചില്ല. ഈ ദുഃഖം കിട്ടിയപ്പോൾ, അതായത് ഇനി ഇത്രയും മാത്രമേ എനിക്ക് മുഹൂർത്തമുള്ളൂ എന്ന് പറയുമ്പോഴും അദ്ദേഹം വിലപിച്ചില്ല. എന്നാൽ ആയുസ് കൂട്ടാനും പറഞ്ഞില്ല. പക്ഷെ ഉള്ള സമയം എന്ത് ചെയ്തു? ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആ ഒരു സമയത്തെ ഉപയോഗപ്പെടുത്തി. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഭഗവത് ധാമത്തിലേക്ക് എത്താനും മോക്ഷം പ്രാപ്തിക്കും ഒരു അവസരം ഉണ്ടായത്. അപ്പൊ അതാണ് പറയുന്നത്, ചിലർക്ക് വളരെ പെട്ടെന്നാണ് അതൊക്കെ അനുഭവപ്പെടുക. ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ ഈ 2ാമത്തെ അധ്യായത്തിന് എന്താ പറയാ, ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അധ്യായം
എന്താണ് ഉള്ളടക്കം. അതായത് ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ 18 അധ്യായങ്ങളുണ്ട് അല്ലെ, നമുക്കറിയാം. ആ 18 അധ്യായത്തിന്റെ ഉള്ളടക്കമാണ്. കാരണം ഇവിടെ നമ്മൾ കർമ്മത്തെക്കുറിച്ച് സംസാരിച്ചു, ജ്ഞാനത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പൊ എല്ലാം ഉണ്ട് ഇതിൽ. ഭക്തിയെക്കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഭഗവാന്റെ ഭക്തിയുണ്ട്, ജ്ഞാനമുണ്ട്, കർമ്മമുണ്ട്. അപ്പോ മൊത്തം ഭഗവത്ഗീതയുടെ ഇത് ഒരു ഉള്ളടക്കം എന്ന് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ്. ശില പ്രഭുപാദ് കീ ജയ്. ശില ഗുരുദേവ് കീ ജയ്. ഹരേ കൃഷ്ണ. 3 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലെ ഇതില്. ബാക്കിയുള്ളത് അത്രയല്ലേ ഉള്ളൂ, 3 ക്വസ്റ്റ്യൻസ്. ആ ഏതൊക്കെ? ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്ത്? ഏതാണ്? പദം ഉം, ഭക്തിയുടെ ഉം. സേവനം. അതന്നെ, ഭക്തിയുടെ സേവനമാണ്. ഭക്തിയുടെ സേവനം. പിന്നെ ഒരാൾ സ്ഥിതപ്രജ്ഞനാകുന്നത് എപ്പോഴാണ്? ഉം, ആഗ്രഹങ്ങൾ എല്ലാം ഉപേക്ഷിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നതിനുമാണ് സ്ഥിതപ്രജ്ഞ. അതെ തന്നെ. ത്രിവിധ പിന്നെ ലാസ്റ്റ് ക്ലേശങ്ങൾ ക്വസ്റ്റ്യൻ എന്തെല്ലാം? ഏതെല്ലാണ്? ആധ്യാത്മിക, ആദിദൈവിക, പിന്നെ ഒന്ന് ഏതാ? ആദിഭൗതിക. ആദിഭൗതിക. ആധ്യാത്മിക എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും. ആ ആധ്യാത്മിക. ആദിദൈവിക ആദിദൈവിക എന്ന് പറഞ്ഞാൽ ദേവഗണങ്ങൾ, അതായത് ദേവന്മാരുടെ സൈഡിൽ നിന്ന് നമുക്കുണ്ടാകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, കൊറോണ ആയിക്കോട്ടെ, വെള്ളപ്പൊക്കമാകാം, അങ്ങനെയുള്ളത്, ഭൂകമ്പം, അങ്ങനെയുള്ളത്, അർത്ത് അങ്ങനെയുള്ളത്. പിന്നെ ആദിഭൗതിക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ആ ക്ലേശങ്ങൾ, ഓക്കെ. ഇന്ദ്രിയ ബന്ധുക്കളിൽ വിഷയങ്ങളെ നിന്നോ പറ്റി മൃഗങ്ങളിൽ നിന്നോ എന്ത് വേണമെങ്കിലും ആവാം. ആദിഭൗതിക. പിന്നെ ഇന്ദ്രിയ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാം? 8 സ്റ്റേജ് നമ്മൾ പറഞ്ഞില്ലേ. 62, 63 ശ്ലോകം ഏതാണ്? അതൊന്ന് പറയണം. ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവയിൽ ഉം, ആസക്തി ഉണ്ടാകുന്നു. ഉം, ആസക്തിയിൽ നിന്ന് കർമ്മം വരുന്നു, കാമം കർമ്മത്തിൽ ക്രോധം വരുന്നു, ക്രോധത്തിൽ ദേഷ്യം വരുന്നു, ഉം, ദേഷ്യം വരുന്നു. പിന്നെ ദേഷ്യം വരുന്നു, ക്രോധത്തിൽ നിന്ന് എന്താ വരുന്നു? സമൂഹം, സമൂഹം. ക്രോധത്തിൽ നിന്ന് സമൂഹം വരുന്നു. അത് കഴിഞ്ഞ് സമൂഹം വരുന്നു, ഓർമ്മപ്പിഴവ്. സമൂഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്. അവിടുന്ന് ഓർമ്മപ്പിഴവ്, ബുദ്ധിനാശം. ബുദ്ധിനാശം. ബുദ്ധിനാശത്തിൽ സർവനാശം. ബുദ്ധിനാശം. 62, 63 ശ്ലോകത്തിൽ 8 സ്റ്റെപ്പ് നമ്മൾ പറയുന്നത്. വിഷയത്തെ കുറിച്ച് ചിന്തിക്കുന്നു, ആസക്തി, കാമ, ക്രോധ, പിന്നെ സമൂഹ, പിന്നെ ഓർമ്മപ്പിഴവ്, പിന്നെ ബുദ്ധിനാശ, സർവനാശം. ഇങ്ങനെ 8 സ്റ്റെപ്പാണ് അത്. 8 സ്റ്റെപ്പ്. 62, 63 ശ്ലോകം അതാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെ അടക്കി വാഴുന്നവൻ എന്നല്ലേ? അതും പറയാം. അതന്നെ, ഇന്ദ്രിയങ്ങളുടെ വിഷയത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളുടെ വിഷയത്തിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവൻ. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. സ്ഥിതപ്രജ്ഞൻ. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞില്ലേ. അവസാനം നമുക്ക് ഈ ഒരു കൺക്ലൂഷൻ, അതായത് ഇന്ദ്രിയങ്ങളെ അവയുടെ